ചരിത്രം ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. ചരിത്രം എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു വലിയ ചരിത്രത്തെ ചുരുക്കി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണം. ഒരു വലിയ വിപ്ലവകരമായ പ്രഭാഷണമല്ല, ഒരു ചരിത്രത്തെ നിങ്ങളുടെ മുന്നിലേക്ക് പറയണം. ഒരു ചരിത്രം, ഒരു സ്വഹാബിയുടെ ചരിത്രം. രണ്ടു ദിവസം പറയേണ്ടുന്നതിനെ ഒന്ന് കാച്ചി കുറുക്കി വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഒന്ന് അവതരിപ്പിച്ച് 10:50 ചെയ്ത് നമുക്ക് പിരിയാം. അള്ളാഹു ആ ചരിത്രത്തിന്റെ പറക്കത്ത് കൊണ്ടെങ്കിലും ഈ നാട്ടിലേക്ക് ഒരു പുരോഗതിയുടെ, ഒരു വിപുലീകരണത്തിന്റെ ഒരു നോട്ടം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അറേബ്യയിലെ വലിയ മുതലാളിയായിരുന്ന ഉമയ്യത്ത്, ഉമയ്യത്ത് എന്ന് പറയുന്നത് അറേബ്യയിലെ വലിയ മുതലാളി എന്ന് പറഞ്ഞാൽ അന്ന് ഒരു മുതലാളിക്കും ഇല്ലാത്തത്ര ഒട്ടകം, ഒരു യജമാനനും ഇല്ലാത്തത്ര ആടു മാട് ഒട്ടകങ്ങളുടെ കേന്ദ്രം, തോട്ടങ്ങൾ, ഇന്തപ്പന തോട്ടങ്ങൾ, മുന്തിരിത്തോട്ടങ്ങൾ ധാരാളമുണ്ട്. അതിനോടൊപ്പം തന്നെ നൂറുകണക്കിന് അടിമകൾ അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ജോലി ചെയ്യാൻ, വീട്ടിൽ ജോലി ചെയ്യാൻ, ഒട്ടകങ്ങളെ നോക്കാനുണ്ട്. ആ അടിമ കൂട്ടമിങ്ങനെ നിറച്ച് ഉമയ്യത്തിന്റെ കൊട്ടാര സമുച്ചയത്തിന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ചപ്പു ചവറുകൾ ഇങ്ങനെ വാരിക്കൂട്ടിയിട്ടുണ്ട്, ഒട്ടകത്തിന്റെ മൂത്രവും മലവും ഒക്കെയായിട്ടങ്ങനെ. ആ ഭാഗത്താണ് ഈ അടിമകൾ കിടക്കുന്നത്. അതിനിടയിൽ നിന്ന് ഒരു കറുത്ത, കണ്ടാൽ അതിനപ്പുറം ഒരു കറുപ്പ് ലോകത്തൊരു മനുഷ്യനുണ്ടെന്ന് പറയാൻ കഴിയാത്തത്ര വിധം കറുപ്പുള്ള അടിമയായ ഒരു മനുഷ്യൻ അവിടെ കിടന്നുകൊണ്ട് പറയുകയാണ്, നാളെ നേരം പുലർന്നില്ലായിരുന്നെങ്കിൽ എന്ന്. നാളത്തെ ഒരു ദിവസം നേരം പുലർന്നില്ലായിരുന്നെങ്കിൽ എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും മനസ്സിൽ എന്നും രോമാഞ്ചം കൊണ്ടുകൊണ്ടല്ലാതെ ആ പേര് നമ്മൾ പറയില്ല. ആ പേര് എപ്പോഴെങ്കിലും അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആതങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കണ്ണ് നനഞ്ഞിട്ടുണ്ട്. ആ സ്വഹാബിയുടെ നെറ്റിത്തടത്തിൽ അല്ലാഹുവും റസൂലും ഉത്തം കൊടുത്തിട്ടുണ്ട്. ആ സ്വഹാബിയ സഹാബികളോട് സയ്യിദുനാ എന്ന് ചേർത്തല്ലാതെ നിങ്ങൾ വിളിക്കല്ലേ എന്ന് അല്ലാഹുവും റസൂല് പറഞ്ഞിട്ടുണ്ട്. ആ സ്വഹാബിക്ക് ചരിത്രം യസീബിലെ പൂങ്കുയിൽ എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ബാങ്കിന്റെ വിളിയാളം ഇത്രമേൽ മനോഹരമായ ശബ്ദത്തോടെ ലോകത്ത് മുഴകിയ മറ്റൊരാള് നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറവും കണ്ടുപിടിക്കാനും കഴിഞ്ഞിട്ടില്ല. അതാരെന്നറിയുമോ? എന്റെ പാമ്പാടിയിലെ മുസ്ലിമേ, അത് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. നിങ്ങളുടെ നെഞ്ചിൽ നിന്ന് വരട്ടെ, നാവിൽ നിന്നല്ല, ഹൃദയാന്തരത്തിൽ നിന്ന് മഹാനായ ബിലാലുൽ ഹബ്ശി റളിയല്ലാഹു തആലാ അൻഹു വേണ്ടി തർളിയത്ത് വരട്ടെ. എന്തുകൊണ്ടാണ് അടിമപ്പാളയത്തിന്റെ അഴുക്കുചാലുകൾ കടിയിൽ കിടന്നുകൊണ്ട് ആ പാപപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നാളെ നേരം പുലർന്നില്ലായിരുന്നെങ്കിൽ എന്താണ് പുലർന്നാൽ സംഭവിക്കുന്നതെന്നറിയുമോ? പൊരിവയിലത്തെ മരുഭൂമിയിലൂടെ കനൽ പോലെ പൊട്ടിയെരിയുന്ന മരുഭൂമിയുടെ മുകളിലൂടെ ചെരുപ്പ് ധരിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത അടിമ ചൂടിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാൻ ഒരു നല്ല കരിമ്പടം ധരിക്കാനില്ലാത്ത അടിമ, ദാഹിക്കുമ്പോ വെള്ളം കുടിക്കാന് സ്വാതന്ത്ര്യമില്ലാത്ത അടിമ, ശരീരം നന്ദു പൊള്ളിയിട്ട് വേദനിക്കുമ്പോ വേദനിക്കുന്നു എന്ന് പറയാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത അടിമ. ആ ബിലാൽ റളിയല്ലാഹു എന്ന് പറയുകയാണ്, നാളെ നേരം പുലർന്നാൽ നൂറുകണക്കിന് ഒട്ടക കൂട്ടങ്ങളെയും കൊണ്ട് മരുഭൂമിയിലൂടെ ആട്ടുമ്പറ്റങ്ങളെയും കൊണ്ട് മരുഭൂമിയിലൂടെ ചെരുപ്പില്ലാതെ പൊരുവയിലപ്പ് ഞാന് നടന്നു പോകേണ്ടി വരുമല്ലോ. അതുകൊണ്ട് നേരം ഈ രാത്രി തന്നെ ഞാനങ്ങ് മരിച്ചിരുന്നെങ്കിൽ അല്ലാ അടിമകളെപ്പെടും. അങ്ങനെയാണ്, എങ്ങനെയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു അടിമപ്പാളയത്തിൽ എത്തിയതെന്നറിയോ? ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ എത്യോപ്യക്കാരനായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ അദ്ദേഹവും നല്ല കറുത്ത ആളായിരുന്നു. അന്ന് ശത്രുക്കള് ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കൊള്ളക്കാര് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പയെ പിടിച്ച് കമ്പോളത്തിൽ കൊണ്ടു കച്ചവടം ചെയ്തപ്പോൾ എത്യോപ്യക്കാരനായ നീഗ്രോ ആയിരുന്ന ആ പിതാവിനെ മുതലാളിമാര് വാങ്ങുന്ന കൂട്ടത്തിൽ ഉമയ്യത്ത് ഏറ്റെടുത്തു, കൊണ്ടുവന്ന് വളർത്തുകയാണ്. അടിമകളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഹമാമ എന്ന് പറയുന്ന അടിമയായ സ്ത്രീയെ
ഈ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ അടിമപ്പാളയത്തിൽ വെച്ച് തന്നെ സ്വന്തമാക്കി വിവാഹം കഴിച്ചു. അവരിലൂടെയാണ് അടിമപ്പാളയത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു പിറന്നു വീഴുന്നത്. കരഞ്ഞുകൊണ്ട് പിറന്നു വീഴുന്നത് പോലും അടിമകളുടെ കൂട്ടത്തിലാണ്, ചപ്പുചവറുകളുടെ കൂട്ടത്തിലാണ്, ഒട്ടകങ്ങളുടെയും ആടുമാടുകളുടെയും അതേ ചപ്പുചവറുകളും നെരസുകളും കൂട്ടിയിടുന്ന കൂട്ടത്തിലാണ്. പക്ഷെ ബിലാൽ റളിയല്ലാഹു അൻഹു വളർന്നു വരുമ്പോ എല്ലാവർക്കും അത്ഭുതത്തോടുകൂടി ബിലാൽ റളിയല്ലാഹു അൻഹുവിൽ ഒരു പ്രത്യേകത കണ്ടു. എന്താണ്? ബിലാൽ റളിയല്ലാഹു അൻഹുവിന് നല്ല മധുരമുള്ള സ്വരമായിരുന്നു, നല്ല സ്വരമായിരുന്നു. അതുകൊണ്ട് തന്നെ അടിമകളെല്ലാവരും എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴോ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ മദ്യപിച്ചിട്ടിരിക്കുമ്പോഴോ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരു പാട്ട് പാടാൻ പറയും. പബ് ഒന്നും അന്നില്ലല്ലോ, അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ചതല്ലേ ഇപ്പോഴത്തെ തലമുറ. അന്ന് കള്ളുകുടിക്കുമ്പോ ഒന്ന് ആടണം പാടണം എന്നൊക്കെ പറഞ്ഞാൽ അന്ന് അവരുടെ സംവിധാനത്തിൽ അതുണ്ട്, അവരുടേതായ സംവിധാനത്തിലുണ്ട്. ബിലാൽ റളിയല്ലാഹുവിന്റെ മധുരമുള്ള ശബ്ദത്തിന്റെ ഉടമയാണ്. കാണാൻ സൗന്ദര്യമില്ല, പക്ഷേ ഇസ്ലാമിന്റെ ശത്രുക്കളായ അന്നത്തെ വലിയ മുതലാളിമാർ ബിലാൽ എന്ന് പറയുന്ന അടിമയോട് പാടാൻ പറയുമായിരുന്നു. കച്ചവടക്കാരുമായി സിറിയയിലേക്ക് പോകുമ്പോ ഒരുപാട് അടിമകളുണ്ടെങ്കിലും കുറച്ച് കരുത്തുള്ള നല്ല നന്ദിയുള്ള സതിക്കാത്ത അടിമയുള്ള പേരിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അവർ പറഞ്ഞു വിടുമായിരുന്നു. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു ശത്രുക്കളോടൊപ്പം യാത്ര പോകുമ്പോൾ ആ മുതലാളിമാര് മുഴുവനും യാത്രയുടെ മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടിയിട്ട് പാട്ട് പാടാൻ പറയും. നമ്മളാണെങ്കിൽ ദൂരേക്ക് യാത്ര പോകുമ്പോ പാമ്പാടിയിലെ ചെറുപ്പക്കാരൻ ബാംഗ്ലൂരിൽ ജോലി കിട്ടി പോവാൻ പനവൂരിൽ നിന്ന് ബസ് കയറി വെഞ്ഞാറമൂടിൽ ഇറങ്ങി അങ്ങനെ സ്ലീപ്പർ ബസ്സിനകത്ത് കയറി കഴിഞ്ഞാൽ ഹെഡ്ഫോൺ ചെവിക്കകത്ത് വെച്ച് പാട്ടുപിട്ട് കിടന്നുറങ്ങുന്ന യാത്രയുടെ ബുദ്ധിമുട്ട് മറന്നു പോകാനാണ്, ക്ഷീണം വരാതിരിക്കാനാണ്. ക്ഷീണം വരാതിരിക്കാൻ പലതും പലരും ചെയ്യുന്നുണ്ട്, അത് നമുക്കിവിടെ പറയാൻ പറ്റൂല, അത് പോട്ടെ. പക്ഷേ ബിലാൽ റളിയല്ലാഹുവിനോട് പാട്ട് പാടാൻ പറയുമായിരുന്നു. ബിലാൽ റളിയല്ലാഹുവിന് രാത്രി ഇങ്ങനെ പാടി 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 ഇങ്ങനെ ഇരിക്കുമ്പോ ഒരാൾ പുറകിൽ വന്ന് തൊട്ടിട്ട് പറഞ്ഞു, എന്റെ പാട്ട് നല്ല ഉഷാറായിട്ടുണ്ട്, എന്റെ ശബ്ദം എന്തോ ഒരു മധുരമാണ്, നിന്നെ കാണാൻ എന്തോ ഒരു രസമാണ്. ബിലാൽ റളിയല്ലാഹുവിനെ തിരിഞ്ഞു നോക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരു പ്രശംസ കിട്ടുന്നത്. അടിമയായതുകൊണ്ട് ആരും കയ്യടിക്കൂല, ആരും സപ്പോർട്ട് ചെയ്യൂല, ആരും സന്തോഷിക്കൂല, അവര് തുള്ളിച്ചാടി ആഘോഷിക്കുക എന്നതല്ലാതെ പാട്ടുപാടുന്ന മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ടൊന്ന് ചിരിക്കുക പോലുമില്ല. അതാണ് അടിമകളുടെ സമ്പ്രദായം, അങ്ങനെയായിരുന്നു. ആ പാവപ്പെട്ട ബിലാലിൽ മണത്തി റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് തട്ടിയിട്ട് ആരാണ് ഇങ്ങനെ പറഞ്ഞതെന്നറിയാ തിരിഞ്ഞു നോക്കുമ്പോ മഹാനായ സയ്യിദുന കച്ചവടത്തിന് പോവാണ്. കച്ചവടത്തിന് പോകുമ്പോ ഈ മുതലാളിമാരിങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പാടിപ്പിക്കുന്നത് കണ്ടപ്പോ കണ്ണ് നിറഞ്ഞുപോയി. ആ ബിലാൽ റളിയല്ലാഹു അൻഹു പാട്ട് പാടി നിർത്തുമ്പോ ഈ ഇസ്ലാമിന്റെ ശത്രുക്കളായ മുതലാളിമാർ ചാട്ടവാറുകൊണ്ട് തല്ലിയിട്ട് പാടടാ പാടടാ എന്ന് വിളിച്ചു പറയും. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു പാടുന്ന കണ്ടപ്പോ ചങ്ക തളർന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പോയി പറയുകയാണ്, നീ സങ്കടപ്പെടല്ലേ, നിന്റെ പാട്ടെത്ര മധുരമാണ്, നിന്റെ ശബ്ദം എത്ര സുന്ദരമാണ്. അന്നത്തെ രാത്രി ബിലാൽ റളിയല്ലാഹുവിന്റെ മനസ്സിന് വല്ലാത്ത സന്തോഷമായിരുന്നു. ആദ്യമായിട്ടൊരു ഒരു സ്നേഹം, ഒരു സപ്പോർട്ട്, ആദ്യമായിട്ട് ഒരാളുടെ ഭാഗത്തു നിന്ന് ഒരു പരിഗണന കിട്ടുക. നിങ്ങളുടെ പേരെന്താ? എന്താണ് അദ്ദേഹത്തിന്റെ പേര്? താഹ. അദ്ദേഹത്തെ നമ്മൾ പരിഗണിക്കണമല്ലോ. പേര് ചോദിക്കാം, വിശേഷങ്ങൾ ചോദിക്കാം, കയ്യും കാലുമുള്ളവർ, ആരോഗ്യമുള്ളവർ, ആഫിയത്തുള്ളവർ, അദ്ദേഹത്തിനോട് അസ്സലാമു അലൈക്കും, സുഖാണോ എന്നൊക്കെ ചോദിക്കണം. നമ്മൾ വലിയ മുതലാളിമാരായിട്ട് നടന്നു പോകലല്ല, അതൊരു അടയാളമാണ്. ലാ തഹഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നല്ല കാര്യത്തിൽ നിന്ന് ഒന്നിനെയും നമ്മൾ നിസ്സാരമാക്കാൻ പാടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ ബിലാൽ റളിയല്ലാഹുവിനെ അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്ത് പരിഗണിച്ചതുകൊണ്ട് ഈ മോൻ ഒരു പാട്ട് പാടിയപ്പോ ഒരു ചെറിയ ഹദിയൊക്കെ കൊടുത്ത് അവനൊന്ന് സപ്പോർട്ട് ചെയ്താൽ അവൻ അടുത്ത പാട്ട് പഠിക്കാനും സ്റ്റേജിൽ കയറാനും പ്രസംഗിക്കാനും നബിദിനം എന്നൊക്കെ പറയുമ്പോ അവന്റെ ഉള്ളിൽ ഒരു ആവേശമാകാനും കാരണമാകും. അതുകൊണ്ടാണ് സബീർ കമന്നാനിയുടെ മകൻ പാട്ട് പാടിയപ്പോ ഞാൻ അങ്ങനെ ചെയ്തത്. എല്ലാ സ്ഥലത്തും ആ ഒരു പരിഗണന നമുക്ക് ആവശ്യമാണ്. നമ്മുടെ നാട്ടിൽ എത്രയോ പാവകൾ ഇപ്പൊ സ്നേഹസാഗരത്തിലേക്ക് ഓരോ രോഗികളെ കൊണ്ടുവരുന്നത് ആ ഏറ്റെടുത്തവർ അവരെ പരിഗണിച്ചത് കൊണ്ടാണ്. കരയേണ്ട ഉമ്മ, നിങ്ങൾക്ക് ഞാനുണ്ട്. ഇപ്പൊ ഞാൻ ഭക്ഷണം കഴിച്ച വീട്ടില്, മുനീറിന്റെ വീട്ടില്, അവിടുത്തെ ഒരു അവര് നോക്കിക്കൊണ്ടിരുന്ന ഒരു ഉമ്മയെ സ്നേഹസാഗരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ സ്നേഹസാഗരത്തിൽ വന്ന ആ പ്രിയപ്പെട്ടവര് പറയാണ്, അവരുടെ മകനല്ല ഇവർ, പക്ഷേ അവിടെ വന്നിട്ട് പറയാണ് ഇവരെ കാണണം,
അദ്ദേഹത്തെ നോക്കിയിരുന്ന ആ ഉമ്മയെ നോക്കിയിരുന്ന മക്കളെ കാണണമെന്ന് ആ അതിയായ ആഗ്രഹം, അത് പരിഗണനയ്ക്ക് കിട്ടുന്ന ഒരു സമ്മാനമാണ്. മഹാനായ ബിലാലുൽ മാദി റളിയല്ലാഹു തആല അൻഹുവിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരിഗണിച്ചപ്പോൾ സന്തോഷമായി പോയി. വഇന്ന മിനൽ മഅറൂഫി അൻ തൽകാ അഖാക ബിവജ്ഹിൻ ദുൽഖ്, നിന്റെ പ്രിയപ്പെട്ട സഹോദരനെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നോൽക്കുന്നത് പോലും ഒരു പരിഗണനയാണ്. ഒന്നും കൊടുക്കണ്ട, പൈസ കൊടുത്തില്ല, വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുക്കണ്ട. ആ മനുഷ്യനെ കാണുമ്പോ മുഖത്ത് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുന്നത് പോലും അങ്ങനെയാണ്. അന്നത്തെ രാത്രിയിൽ ബിലാലുൽ മാദി റളിയല്ലാഹു തആല അൻഹു കരയുകയാ. കാരണം എന്തെന്നറിയോ, ആദ്യമായിട്ടൊരു പരിഗണന, ആദ്യമായിട്ട് തോളപ്പ് തട്ടിയിട്ടൊരു പ്രശംസ. പക്ഷേ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ഉറക്കം വന്നില്ല. ഒന്നുകൂടി കണ്ടിരുന്നെങ്കിലല്ലാ ഒന്നുകൂടി കണ്ടിരുന്നെങ്കിലല്ലാ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വീണ്ടും കാണുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബിലാലേ, ആ സ്നേഹമുള്ള സംസാരം കേൾക്കുമ്പോ മനസ്സിനകത്ത് വല്ലോത്ത സന്തോഷമാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു എന്ന് പറഞ്ഞു, ബിലാലേ, എന്ന് നീ അടിമപ്പാളയത്തിൽ കിടന്നാ മതിയോ ബിലാലേ, അവിടെ നിന്ന് എഴുന്നേൽക്കണ്ടേ, നിനക്കൊരു മനുഷ്യനായി ജീവിക്കണ്ടേ, നിനക്കൊരു കല്യാണം കഴിക്കണ്ടേ, സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ വിളപ്പിയിട്ട് ഈ ലോകത്തിന്റെ മുകൾ പരപ്പിലൂടെ നിനക്ക് പറന്നു പോകണ്ടേ. ബിലാലു പറയുകയാണ്, എനിക്കതിന് കഴിയില്ല, എന്റെ വാപ്പ അടിമയാണ്, എന്റെ ഉമ്മ അടിമയാണ്, എന്റെ മരണം വരെ ഈ ഒട്ടകത്തിന്റെ മലവും മൂത്രമെടുത്ത് ആടുമാടുകളെ മലഞ്ചെരിവിലൂടെ പൊരിവൈരത്ത് കനൽ കൊണ്ട് കയറുന്ന കാലിങ്ങനെ കത്തിക്കരു കയറുന്ന പകല് മുഴുവനും ഇങ്ങനെ മലകളുടെ മുകളിലൂടെ മരുഭൂമികളിലൂടെ യാത്ര ചെയ്യാനല്ലാതെ എനിക്കൊന്നിനും പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ബിലാല് കരയുമ്പോ പറയാണ്, നിന്നെ ഞാനൊരു സ്ഥലത്ത് കൊണ്ടുപോകാം ബിലാലേ, അടിമകളുടെ ചങ്ങല കണ്ണുകളെ പൊട്ടിച്ചെറിയുന്ന സ്വാതന്ത്ര്യത്തിന്റെ മനോഹരമായ പാട്ട് പാടുന്ന സ്നേഹത്തിന്റെ പുഞ്ചിരി തരുന്ന വാത്സല്യത്തിന്റെ തലോടലി തരുന്ന ഒരു പ്രവാചകന്റെ അരികിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകാം. ബിലാല് പറയുന്നു, വേണ്ട, എനിക്കങ്ങനെ ഒരു ജീവിതം ആഗ്രഹിക്കാൻ തന്നെ കഴിയില്ല, എനിക്കങ്ങനെ ഒരു ജീവിതം സ്വപ്നം കാണാൻ തന്നെ കഴിയില്ല. പക്ഷേ പാപപ്പെട്ട ബിലാൽ മനസ്സിൽ ആഗ്രഹം വരികയാ. അള്ളാഹുവിന്റെ ഹബീബ് എന്ന് പറയുന്ന സൂര്യപ്രകാശത്തിന്റെ ചുവട്ടിലേക്ക് എന്റെ പനവൂരിലെ പാമ്പാടിയിലെ മക്കള് 14 വർഷവും 15 വർഷവും 20 വർഷം കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട പാമ്പാടിയിലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ അള്ളാഹുവിന്റെ റസൂലിനെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ജീവിക്കുന്നവരാ. അറബി ലെവൽ ഇങ്ങോട്ട് അടുത്തു വരുമ്പോ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് ഫോൺ വിളിക്കുകയാണ്, ഈ വർഷത്തെ പരിപാടി എങ്ങനെയാ, ഈ വർഷത്തെ ആഘോഷം എങ്ങനെയാ, ഈ വർഷത്തെ മജ്ലിസ് എങ്ങനെയാ. അങ്ങനെ അവര് വട്ടം കൂടിയിരുന്നു കൊണ്ട് ആലോചിക്കുകയാണ്. ഇതാണ് കേന്ദ്ര ഓഫീസ്, കഞ്ചാവില്ലാത്ത, കള്ളില്ലാത്ത, പെണ്ണുപിടിയില്ലാത്ത, ലഹരിയില്ലാത്ത ഒരു ഗ്രാമത്തെ വാർത്തെടുക്കാൻ വേണ്ടി മദീനയ്ക്ക് വേണ്ടി മനസ്സുകളെ പ്രളയപ്പെടുത്തിയ ഒരു പറ്റം ചെറുപ്പക്കാരെ പിന്തുണച്ചില്ലാരെങ്കില് പാമ്പാടിയിലെ പിന്നെ എവിടെയാണ് നിന്റെ ഉള്ളിൽ, നിന്റെ ഉള്ളിൽ ദീനുണ്ടെന്ന് പറഞ്ഞിട്ടെവിടെയാ? അല്ലാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ബിലാൽ റളിയല്ലാഹുവിന്റെ കൊണ്ടുപോവുകയാ. മുതലാളിമാരൊന്നും അറിയാതെ കൊണ്ടുപോകണം. അടിമപ്പാളയത്തിലാണ് താമസം. വലിയ വലിയ മതിൽക്കെട്ടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്. അവർ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരാൾ അവിടെ നിന്ന് മാറിയാൽ കണ്ടുപിടിക്കാനുള്ള എല്ലാ കഴിവും അവർക്കുണ്ട്. അതിനിടയിൽ നിന്ന് പാതിരാത്രിയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിലാലേ, നമുക്ക് പോകാം, ജസ്റ്റ് കണ്ടിട്ട് വരാം. ആദ്യം കുറേ എതിർത്തു, എനിക്കങ്ങനെ കഴിയില്ല. പക്ഷെ ബിലാൽ മദി റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ നല്ല കൂട്ടുകാരൻ, നിസ്കാരത്തിന് വരുന്നില്ല എന്ന് പറയുന്ന സുഹൃത്തിനെ നിസ്കരിക്കാൻ കൊണ്ടുപോകുന്ന സോലിഹായ കൂട്ടുകാരന്റെ കഴിവ്. ഇന്ന് കള്ളു കുടിക്കാനാണ് കൊണ്ടുപോകുന്നത്, അനാവശ്യങ്ങൾക്കാണ് കൊണ്ടുപോകുന്നത്, അനാശാസ്യങ്ങൾക്കാണ് കൊണ്ടുപോകുന്നത്. ബിലാൽ റളിയല്ലാഹുവിനെ കൊണ്ടുപോവാൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് എത്തുകയാണ്. ദൂരത്ത് ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ ആദ്യമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബിലാലുൽ മുഅദ്ദീൻ റളിയല്ലാഹുവിനെ കാണാൻ പോവാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിരൽ പിടിച്ച് നടക്കുമ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്നെ തൊടാൻ മാത്രം ഞാനുണ്ടോ? അടിമകളെ ആരും തൊടൂല. യജമാനന്മാരുടെ ശരീരത്തിൽ അവരെ തൊട്ടാൽ വിലപിടിപ്പുള്ള അറേബ്യൻ സുഗന്ധം ഉപയോഗിച്ച് അവരുടെ ശരീരം കഴുകുമായിരുന്നു. ആ ബിലാലിനെ പിടിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി ദൂരത്തിരിക്കുകയാണ് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദൂരത്തിരിക്കുന്ന അല്ലാഹുവിന്റെ ഹബീബിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ണയച്ചിട്ട് പറയുന്നു, ബിലാൽ അതാണ് മുത്തഹബീബ് എന്ന് പറയുമ്പോൾ ബിലാൽ റളിയല്ലാഹുവിന്റെ ഒരു പ്രകാശം മാത്രമാണ് കാണുന്നത്. പാമ്പാടിയിലെ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുത്തു നബിയെ എന്റെ ചെറുപ്പക്കാരാ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലാഹുവിന്റെ റസൂലിനെ ഇങ്ങനെ നബിദിനം ആഘോഷിച്ച് കളർ ബൽബും തൂക്കി 12 അന്ന് രാത്രി അതെല്ലാം അഴിച്ചു വെച്ച് പിരിച്ചെടുത്ത പൈസയുടെ കണക്ക് നോക്കി വരവ് ചെലവ് കണക്ക് എഴുതി വെച്ചിട്ട് അടുത്ത നബിദിനത്തിന് കാണാമെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോയാ മതിയോ ചെറുപ്പക്കാരാ? ഈ 15 വർഷക്കാലത്തിനിടക്ക് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് അല്ലാഹുവിന്റെ റസൂലിനെ കാണാൻ കഴിഞ്ഞു, എന്റെ ഉമ്മാനക്ക് അല്ലാഹുവിന്റെ ഹബീബിനെ കാണാൻ കഴിഞ്ഞു. എത്രയോ കൊല്ലം മുമ്പ് ഞാൻ ഇവിടെ വരും, ആ റോഡിന്റെ സൈഡിലേക്ക് കസേരയിട്ടിട്ടിരുന്ന പ്രസംഗം കേട്ട പെങ്ങളേ, അല്ലാഹുവിന്റെ ഹബീബിനെ അന്ന് മുതൽ കാണാൻ ആഗ്രഹിച്ചിട്ട് നിനക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? അന്ന് 15 മുമ്പ് കസേരയിലിരുന്ന പലരും ഇന്ന് കബറിലല്ലേ? പലരും മരണപ്പെട്ട ആണ്ട് പോലും കഴിഞ്ഞു പോയില്ലേ? എന്റെ സഹോദരിമാരോട് പറയുന്നു, നമ്മളും അങ്ങനെ മരണപ്പെട്ടു പോയാ മതിയോ? ഹൃദയാന്തരത്തിന്റെ സിംഹാസനത്തിന്റെ ഉള്ളിൽ അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുവരണ്ടേ പെങ്ങളെ? ബിലാൽ റളിയല്ലാഹു അൻഹു ദൂരത്തിൽ നിന്ന് നോക്കുമ്പോ പ്രകാശമേ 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 അല്ലാഹുവിന്റെ റസൂലിൽ പ്രകാശമാണ്. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് കൊതിയാവുകയാണ്, ഒന്ന് അടുത്ത് ചെല്ലാ, ഒന്ന് അടുത്ത് ചെന്നിരിക്കാ, ഒന്ന് തൊടാനുള്ള അവസരം കിട്ടുമോ, ഒന്ന് തൊടാനുള്ള അവസരം കിട്ടുമോ? ഇതുവരെ ഇത്രയും വലിയ പ്രകാശ ഗോപുരം പോലെ പ്രകാശിച്ച് പ്രോജ്വലിച്ചു നിൽക്കുന്ന ഒരു ദേഹം എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, അത്തരം സൗന്ദര്യവാന്മാരുടെ ശരീരത്തിലൊന്ന് തൊടാ പോലും ഭാഗ്യം ലഭിച്ചിട്ടില്ല. ഈ കാണുന്ന പ്രകാശ ഗോപുരമായ പ്രവാചകരെ ഒന്ന് തൊട്ടു നോക്കാനെങ്കിലും എനിക്ക് കഴിയുമോ? അതൊക്കെ ബിലാൽ റളിയല്ലാഹു അൻഹു മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ചു വിളിച്ച് അരികിലേക്ക് കൊണ്ടു ചെല്ലുന്നു. അല്ലാഹുവിന്റെ റസൂലിനെ നേരിട്ട് മുമ്പിൽ ഇങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു കാണുമ്പോ ആ പ്രിയപ്പെട്ട ബിലാൽ മാത്തി റളിയല്ലാഹു അൻഹുവിനെ കണ്ട മുത്തു നബിയദാ അകത്തു നിന്ന് എഴുന്നേറ്റ് പുറത്തു വരികയാ. ബിലാൽ റളിയല്ലാഹു തആലാ അൻഹുവിന്റെ കരം കവരുകയാ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിക്കുകയാ. ബിലാൽ റളിയല്ലാഹു ഒന്ന് തൊടാനെങ്കിലും എനിക്ക് കഴിയുമോ എന്ന് ചിന്തിച്ച സ്ഥലത്ത് താരാജാലം താഴെ വരുന്നൊരു തോവനിലാവുളിയേ, പാരാവാരം തേനൊഴുകുന്നൊരു സ്നേഹമുഖം തെളിയേ, സ്വരമൊരു സ്വർഗം പൂങ്കോട്ടം സുഖരസമത കേൾപ്പൂ, സാന്ത്വനമൊഴുകുന്ന നോട്ടം സൽഗുണമേ പൂക്കൂ. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അല്ലാഹുവിന്റെ റസൂൽ വാരിപ്പുണർന്നു. ആ പുണരിൽ തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കുണ്ട്, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. ഇനി എനിക്കൊന്നും വേണ്ട അബൂബക്കറേ, ഇതുപോലെ എന്നെ സ്വീകരിക്കുന്ന ഒരു മതം, ഇതുപോലെ എനിക്ക് സ്വാതന്ത്ര്യം തരുന്ന ഒരു മതം, ഒരു മനുഷ്യനായി പരിഗണിച്ചിട്ട് എന്നെ ഈ പ്രകാശ ഗോപുരമായ മുത്തു നബി എന്ന് നിങ്ങൾ പറയുന്ന അല്ലാഹുവിന്റെ റസൂൽ എന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് മതി എന്ന് പറഞ്ഞ സയ്യിദുനാ ബിലാൽ. എന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് മടങ്ങിപ്പോവാൻ അടിമ പാളയത്തിലേക്ക് മടങ്ങി ചെന്ന ബിലാൽ റളിയല്ലാഹു അൻഹു തിരിഞ്ഞും മറിഞ്ഞും കിടക്കാണ്. എങ്ങനെയാണ് ഉറക്കം വരിക? ആരെയാണ് കണ്ടിട്ട് വന്നത്?
സ്വപ്നം കണ്ടാലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വപ്നം കണ്ടാൽ പിന്നെ എത്ര കാലം ഉറക്കം ഉറങ്ങാൻ കഴിയാതെ നമ്മൾ നടക്കുന്നറിയോ? കാണുന്നവരോട് ചോദിക്കുക, അവരുടെ അനുഭവം പറഞ്ഞു തരും. ഒരുപാട് ആളുകളുണ്ട് കണ്ടത്. നിങ്ങൾ കരുതും ഞങ്ങളൊന്നും അങ്ങനെ കാണൂല സാറേ, നമ്മളൊക്കെ വെറും ലോക്കലാണ്. പനവൂരൊന്നും ഒരാളും കാണൂലെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കും. പനവൂരുള്ള ഒരാൾ അള്ളാഹുവിന്റെ റസൂലിനെ കാണൂല? പനവൂർ ഒരുപാട് മാണിക്യമുത്തുകൾ വളർന്നു വന്ന സ്ഥലമാണെന്ന് നിങ്ങൾ പലപ്പോഴും മറന്നുപോകും. അവിടെയാണ് നിങ്ങളുടെ പരാജയം. വെള്ളാഞ്ചറ പനവൂരല്ലേ? കരീം ഉസ്താദിന്റെ ഓർമ്മകൾ പനവൂർ ആർക്ക് മറക്കാൻ പറ്റുമോ? പിന്നെ നിങ്ങളങ്ങ് മോശക്കാരാവുന്നത് എങ്ങനെയാണ്? കുറെ ദുസ്വഭാവികളും ദുർഗുണങ്ങളും ദുർനടപ്പുകാരും എല്ലാ നാട്ടിലും ഉണ്ടാവും. ഒരിക്കലും ആ നാടിനെ നമ്മൾ അടച്ചാക്ഷേപിക്കരുത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട എത്രയോ ആളുകൾ ഉണ്ടാവും. കരീം ഉസ്താദൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് തന്നെ വിശദിച്ചൂടെ, യൂസുഫ് ഉസ്താദ് അങ്ങനെയാണ് മരണപ്പെട്ടതെങ്കിൽ ആ മരണത്തിനൊരു പ്രത്യേകതയുണ്ടെങ്കിൽ, ആ ജീവിതത്തിനൊരു പ്രത്യേകതയുണ്ടെങ്കിൽ, ആ പ്രത്യേകത മദീനത്തിൽ നിന്ന് കിട്ടിയത് തന്നെ ആയിരിക്കൂലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കൂടെ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് ചോദിച്ചാൽ അദ്ദേഹത്തെ കുറിച്ച് വാദോരാതെ പറയുന്നത് കേൾക്കാം. എത്ര ആളുകളുണ്ട്! നാളെ ബഹുമാനപ്പെട്ട കെ പി ഉസ്താദിന്, ഷെയ്ഖുന കെ പി അബൂബക്കർ അസറത്തിന് KTCT ഒരു അവാർഡ് കൊടുക്കുകയാണ് കടുവിൽപ്പള്ളി. ഞാൻ കടുവിൽപ്പള്ളിയുടെ സംഘാടകരെ ആശംസ അറിയിച്ചുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ ഇറക്കി. കാരണം അത്ര സന്തോഷം തോന്നിപ്പോയി. നമ്മുടെ തെക്കൻ കേരളത്തിൽ ഇത്തരം പരിപാടികളൊന്നും ഇല്ല. വലിയ വലിയ ആലിമ്യങ്ങൾ വളർന്നു വരുന്നു, അവര് ജനിക്കുന്നു, ജീവിക്കുന്നു, കിതാബ് പഠിപ്പിക്കുന്നു, സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നു, മരണപ്പെടുന്നു. അവരുടെ പേരും പെരുമയും പറയാൻ, അവർക്ക് വേണ്ടി ഒരു പുസ്തകം രചിക്കാൻ, അവർക്ക് വേണ്ടി വലിയ സദസ്സുകൾ ഉണ്ടാക്കാൻ, അവരെ അനുമോദിക്കാൻ, അവർക്ക് പിന്തുണ കൊടുക്കാൻ, അവർക്ക് അവാർഡുകൾ കൊടുക്കാൻ ആരുമില്ലാത്ത തരത്തിലേക്ക് നാം അതപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു മടങ്ങി വന്നിട്ട് ഉറക്കം വരുന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. ഒന്നുകൂടി അബൂബക്കർ വന്നിരുന്നെങ്കിൽ അല്ലാഹ്, ഒന്നുകൂടി എത്ര കണ്ടാലും മതി വരാത്ത, നോക്കി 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 ഇരുന്ന് കൊതി തീരാത്ത അല്ലാഹുവിന്റെ ഹബീബിനെ കാണാ, ഒന്നുകൂടി എന്നെ കൊണ്ടുപോയെങ്കിൽ അല്ലാഹ്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ എങ്ങനെയായി? പലപ്പോഴും തന്റെ മുതലാളി അറിയാതെ മതില് ചാടിയും പുറപ്പ് ചാടി അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടിട്ട് വരികയാണ്. അത് ഈമാനിന്റെ രുചിയാണ്. അത് ചിലർക്കാണ് അല്ലാഹ് കൊടുക്കുന്നത്. അത് ഈമാന്റെ രുചിയാണ്. അല്ലാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടവർ, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടവർ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുത്തുനബിയായി പരിഗണിച്ചവർ, അവർക്ക് അല്ലാഹു കൊടുക്കുന്ന ഒരു മധുരമാണ്, ഈ വിഷയത്തിലൊക്കെ കൊടുക്കുന്ന മധുരമാണ്. നാളെ ചിലപ്പോ നബിദിനാഘോഷ യാത്ര നടക്കുമ്പോ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല പോകുന്നത്. ചില ആളുകൾ കരയുന്നുണ്ടാവും, ചില ആളുകൾ കരയുന്നുണ്ടാവും, ചില ആളുകൾ ചിരിച്ചിട്ട് നമ്മളെ നാട്ടിലെ ലൈറ്റാണ് പനവൂർ ജയിച്ചത്, പനവൂർ അങ്ങനെയാണല്ലോ ലൈറ്റ് മത്സരമാണ്, നമ്മളെ നാട്ടിലെ ലൈറ്റാണ് വിജയിച്ചത്, നമ്മുടെ നാട്ടിലെ ബിരിയാണിയാണ് ഉഷാറായത്, നമ്മളാണ് മട്ടൻ ബിരിയാണി കൊടുത്തത്, അതൊക്കെ പറഞ്ഞ് ഗർവ് പറഞ്ഞ് നടക്കും. ചില ആളുകൾ ഘോഷയാത്രക്കിടയിലൂടെ കൊടി പിടിച്ചിട്ട് നടന്നു പോകുമ്പോ കരയുന്നുണ്ടാവും, അവരുടെ മനസ്സ് പിടയ്ക്കുന്നുണ്ടാവും, അല്ലാഹുവേ ഇനി ഒരു നബിദിനത്തിന് ഞാൻ ഉണ്ടാവൂ, ഈ ലോകത്തെ പടക്കാൻ കാരണക്കാരനായ പിന്നാര ഹബീബിന്റെ മതക് പാടിയും പറഞ്ഞും ഇനി എനിക്ക് നടന്നു പോകാൻ കഴിയുമോ റബ്ബേ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഇസ്ലാമനം സ്വീകരിച്ചിട്ട് സമാധാനം കിട്ടുന്നില്ല. ഈ അടിമപ്പാളയത്തിൽ അങ്ങനെ കിടന്നിട്ട് സമാധാനം കിട്ടുന്നില്ല. ഉമയ്യത്ത് അറിഞ്ഞാൽ കൊന്നു കളയും എന്ന് ഉറപ്പാണ്. ഭീഷണിപ്പെടുത്തലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ഒന്നുമില്ല, കൊന്നു കളയുകയല്ലാതെ വേറൊരു ശിക്ഷാവിധി അവിടെ ഇല്ല. അവസാനം അടിമകളുടെ പാളയത്തിൽ നിന്ന് ഒരാള് മറ്റൊരാൾ ഇസ്ലാമതം സ്വീകരിച്ചത് യജമാനന്മാർ അറിഞ്ഞു, അയാളെ പിടികൂടി. മുഹമ്മദിന്റെ കൂടെ നടന്ന് പുതിയ മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞ ആളെ പിടികൂടിയപ്പോ അയാളെ ഉപദ്രവിക്കുമ്പോ അയാള് പറയാണ്, ഇവിടത്തെ ഏറ്റവും വലിയ മുതലാളിയായ ഉമയ്യത്തിന്റെ ബിലാൽ ഇസ്ലാമതം സ്വീകരിച്ചിട്ടുണ്ട്, പിന്നെയാണോ പാവപ്പെട്ട ഞങ്ങൾ. ഇവിടത്തെ ഏറ്റവും വലിയ മുതലാളിയായ ഉമയ്യത്തിന്റെ അടിമ ബിലാൽ ഇസ്ലാമതം സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആദ്യം അങ്ങോട്ട് ചെല്ലുക.
രാക്ഷസപ്പട പോലെ ഇസ്ലാമിന്റെ ശത്രുക്കളോടുകയാണ് ബിലാൽ. എല്ലാവരും കൂടി ആലോചിക്കുകയാണ്, ബിലാൽ ഇസ്ലാമതം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യുക? ഉമയ്യത്ത് വന്നു, ഉമയ്യത്തിന്റെ സുഹൃത്തുക്കൾ വന്നു, അബൂജഹൽ ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് കൂടി ഉമയ്യത്ത് ഉമയ്യത്ത് പറയുകയാണ് ബിലാൽ ഇസ്ലാമതം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പാണെങ്കിൽ എന്താണ് ചെയ്യുക? അബൂജഹൽ പറഞ്ഞു അവനെ കൊല്ലണം, ഉമയ്യത്ത് പറഞ്ഞു അങ്ങനെ കൊന്നാൽ നമ്മൾ തോറ്റുപോകും, കൊല്ലരുത്, ഇസ്ലാമിൽ നിന്ന് അവരെ മാറ്റണം. അതാണ് കൊന്നുകളഞ്ഞാൽ അത് അവസാനിച്ചു, അടിമ ജയിച്ചു. അടിമയെ കൊന്നാൽ അടിമ ജയിച്ചു, മുതലാളി തോറ്റു. പക്ഷെ അടിമയെ കൊല്ലാതെ ഉപദ്രവിച്ചിട്ട് അവന്റെ നാവ് കൊണ്ട് ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചു എന്ന് പറയിപ്പിക്കണം. അങ്ങനെ തീരുമാനിച്ചു. പരീക്ഷണം തുടങ്ങാൻ, പ്രതിസന്ധി തുടങ്ങാൻ, സങ്കടം തുടങ്ങാൻ പാവപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഉമയ്യത്ത് പതിയെ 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 ചെല്ലുമ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു സ്വാതന്ത്ര്യത്തിന്റെ വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വീണ്ടും വീണ്ടും ആരും കേൾക്കാതെ പാതിരാത്രി ഒറ്റക്ക് അടിമപ്പാളയത്തിന്റെ ഏറ്റവും മടിയിൽ കിടന്നുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് പറയുമ്പോ ഉമയ്യത്തെ കടന്നു പിടിക്കുകയാണ്. ആ ഉമയ്യത്ത് പറയുന്ന ബിലാൽ, നീ മുസ്ലിമായോ? നീ മുഹമ്മദിന്റെ ആളായോ? ബിലാൽ എന്ന് സമ്മതിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. അറിഞ്ഞിരിക്കുകയാണ്, നാടും നഗരവും അറിഞ്ഞിരിക്കുകയാണ്, ശത്രുക്കൾ മുഴുവനും അറിഞ്ഞിരിക്കുകയാണ്. അടിമകൾ പരസ്പരം കാതുകളിലൂടെ പറയുകയാണ്, ബിലാൽ മുസ്ലിമായി, ബിലാൽ മുഹമ്മദിന്റെ ആളായി, ബിലാൽ ഇസ്ലാമായി. തീരുമാനമെടുക്കുകയാണ്, തീരുമാനമെടുക്കുകയാണ്. എങ്ങനെയാണ് ബിലാലിനെ അതിൽ നിന്ന് മാറ്റുന്നത്? യജമാനായ ഉമയ്യത്ത് പറയുന്നു, ബിലാൽ ഇസ്ലാമതം നീ ഉപേക്ഷിക്കുമോ? ബിലാൽ ബിലാൽ റളിയല്ലാഹു അൻഹു ഉറച്ച മനസ്സോടെ പറയുന്നു, ഇല്ല, നാം മനസ്സറന്ന് സ്വീകരിച്ചതാണ്, കുഞ്ഞാര ഹബീബ് എന്ന വാരിപ്പുണർന്നതാണ്, ആ മുത്തു ഹബീബ് എന്ന് ചേർത്ത് പിടിച്ചതാണ്, അതുകൊണ്ട് ഒരിക്കലും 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 ഞാൻ ഉപേക്ഷിക്കില്ല. ബിലാൽ റളിയല്ലാഹു താലാന്റെ ഇരുണ്ടുമൂടിയ ഒരു റൂമിന്റെ അകത്ത് ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ അടച്ചിടുകയാണ്. 7 ദിവസം അങ്ങനെ അടച്ചിട്ടിട്ട് ആ വാതില് തുറക്കുകയാ. ആ സമയത്തല്ല പുറത്തൂടെ ആരുമറിയാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കറങ്ങി നടക്കുന്നുണ്ട്. തന്റെ കൂട്ടുകാരനാണ്, താനാണ് കൊണ്ടുപോയത് മുത്തുനബിയുടെ ചാരത്തേക്ക്. എന്തായി എന്നറിയാതെ ആശങ്കപ്പെട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പല ഭാഗത്തും പ്രശ്നങ്ങളായി എന്ന് മനസ്സിലായി. ബിലാൽ റളിയല്ലാഹുവിനെ 7 ദിവസം 11 ദിവസത്തോളം അടച്ചിട്ട് വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ, എന്നിട്ട് ഡോർ തുറക്കാണ്. 11ാമത്തെ ദിവസം ഉമയ്യത്ത് വന്ന് വാതില് തുറക്കാണ്. ആ സമയത്ത് ബിലാൽ റളിയല്ലാഹുവിനെ കമഴ്ന്നു കിടക്കുന്നുണ്ട്. ഒരു വടി കൊണ്ട് വന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കുത്തി നോക്കി മരിച്ചോ ചത്തോ എന്നറിയാൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പിരിച്ചിട്ടപ്പോ ബിലാലിനോട് ചോദിക്കുകയാണ്, ഇനി മാറിയില്ലേ ബിലാലേ, ഇനി മാറിയില്ലേ ബിലാലേ? ബിലാൽ റളിയല്ലാഹു അൻഹു ആ കിടത്തത്തിൽ കിടന്നുകൊണ്ട് പറഞ്ഞ വാക്ക് അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. 1000 നബിദിനം ആഘോഷിച്ചാലും എന്ത് ചെറുപ്പക്കാരുടെ ഹൃദയത്തിൽ കടന്നു വരാത്ത ഈമാൻ? എത്ര ദുഃഖത്തു കളിച്ചാലും എന്റെ മക്കളെ കാണാൻ അല്ലാത്ത റസൂല് വന്നില്ലെങ്കിലോ? ഈ നബിദിനാഘോഷത്തിന്റെ എല്ലാ ആഡംബരങ്ങളും അവസാനിച്ച് വീട്ടിന്റെ കത്ത് പോയി കിടക്കുമ്പോ മദീനയുടെ മുത്തേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പെങ്ങളെ നിങ്ങളെ കാണാൻ വന്നില്ലെങ്കിൽ പിന്നെന്ത് ആശിക്കാ നിങ്ങള്, പിന്നെന്ത് പ്രവാചക പ്രേമിയാ നിങ്ങള്? ഞാൻ നിങ്ങളോട് പറയാ, നിങ്ങൾ യഥാർത്ഥ പ്രവാചക സ്നേഹിയാണെങ്കിൽ ഈ റബീഉൽ അവ്വല് കഴിയുമ്പോ അല്ലാഹു റസൂൽ എന്ന വാരി പുണര എന്റെ വീട്ടിലേക്ക് കടന്നു വരും എന്നുള്ള ഉറപ്പ് നിങ്ങൾ കൊണ്ടുവന്നാ പിന്നെ പേടിക്കാനല്ല പാമ്പാടിയിലെ പെങ്ങളെ. അല്ലാതെ ഇങ്ങനെ ജീവച്ചവമായി ജീവിച്ചിരുന്നിട്ട് മരിച്ചുപോയാ മതിയോ? എങ്ങനെയെങ്കിലും ജീവിച്ച് എങ്ങനെയെങ്കിലും മരണപ്പെട്ടു പോയാ മതിയോ? അല്ലാഹുവിന്റെ റസൂൽ പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, യതി സമാനുൻ അലന്നാസ്. ഒരു കാലഘട്ടം വരാനുണ്ട്. ആ കാലഘട്ടത്തിലെ ജനങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ സഹിക്കാത്തവരാണ്, ക്ഷമിക്കാത്തവരാണ്.
ഉമയ്യത്ത് ഉൾപ്പെടെയുള്ള ഇസ്ലാമിന്റെ ശത്രുക്കൾ വട്ടം കൂടിയിട്ട് വീണ്ടും തീരുമാനമെടുക്കാണ്. ബിലാലിനെ ഇങ്ങനെ ശിക്ഷിച്ചാ പോരാ, ഒരു റൂമിനകത്ത് 11 ദിവസം അടച്ചിട്ടെന്ന് പറഞ്ഞ് ബിലാലിന് വേദനിക്കൂല. കാരണം എന്താ? അല്ലെങ്കിലും ബിലാൽ പട്ടിണിയല്ലേ? മുതലാളിമാരാണെങ്കിലും ബുദ്ധി കുറവാണ്. അവരാലോചിക്കാണ്, 11 ദിവസമല്ല 11 മാസം ബിലാലിനെ പൂട്ടിയിട്ടാലും അവൻ ഇസ്ലാമി എന്ന് മാറൂല. 11 ദിവസമല്ല 11 മാസം ബിലാലിനെ പൂട്ടിയിട്ടാലും ഇസ്ലാമിൽ നിന്ന് ബിലാല് മാറൂല. അതുകൊണ്ട് ഇനി ചെയ്യാനുള്ള അടുത്ത പരിപാടി, ബിലാലിന് അടിമകളായ സുഹൃത്തുക്കളോട് വലിയ സ്നേഹമാണ്, അവരെ കൊണ്ടുവന്നിട്ട് ബിലാലിന്റെ മുമ്പിലിട്ടിട്ട് ഓരോരുത്തരെ ഉപദ്രവിക്കുക. അങ്ങനെ പാവങ്ങളായ പട്ടിണി പാവങ്ങളായ അടിമകളെ കൊണ്ടുവരികയാ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പ് കൊണ്ടുവന്നിട്ട് മൂർച്ചയുള്ള സൂചിയുണ്ടല്ലോ, ഓരോ അടിമകളുടെയും ശരീരത്തിന്റെ ഓരോ ഭാഗത്ത് അടിച്ചിറക്കുകയാണ്. അവര് പൊട്ടിക്കരന്നിട്ട് ബിലാലിനോട് പറയുന്നു, ബിലാലേ എന്തിനാ ബിലാലേ, നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചവരല്ലേ, നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്തവരല്ലേ, നമ്മൾ ഒരുമിച്ച് ആടുമേച്ചവരല്ലേ, എന്തിനാ ബിലാലേ ഈ അടിമപ്പാറയപ്പിന്റെ അടിയിൽ കിടക്കുന്നത് തന്നെ കഷ്ടപ്പാടാണ്, നീ കാരണമെന്ന് ഞങ്ങൾ അനുഭവിക്കുന്നത് കണ്ടില്ലേ? പൊട്ടിക്കരം കൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു അവരോട് പറയാണ്, മക്കളേ നമുക്ക് മോചനത്തിന്റെ ഒരു നായകൻ വന്നിട്ടുണ്ട്. ആ മനുഷ്യൻ തരുന്ന സ്നേഹത്തെ കുറിച്ച് നിങ്ങൾക്കറിയോ? ഈ ആകാശത്തെ പടക്കാൻ കാരണമാ മുത്തു നബിയാ, ഈ ഭൂമിയെ പടക്കാൻ കാരണമാ മുത്തു നബിയാ, എന്നെയും നിന്നെയും ലോകത്ത് പടക്കാൻ കാരണം മുത്തു നബിയാ. ഇവിടെ ഒരുത്തരെയും അടിമകളായി പിടിച്ചു വെച്ചിട്ട് പണിയെടുപ്പിക്കാൻ ഇലാഹായ പടച്ചവൻ നിർദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഇസ്ലാമതം സ്വീകരിച്ച് 30 ദിവസം കഴിഞ്ഞ ബിലാലാ. 40, 50, 60 വർഷമായിട്ട് ഇതുവരെ അള്ളാഹു റസൂലിനെ തിരിച്ചറിയാത്ത പാമ്പാടിയിലെ ഉമ്മാ 40, 60, 70 വർഷം കൊണ്ട് നബിദിനം ആഘോഷിച്ചിട്ട് ഇതുവരെയും പാമ്പാടിയിലെ പ്രിയപ്പെട്ട സഹോദരന്റെ വീടിന്റെ അകത്തളത്തിലേക്ക് അള്ളാഹു റസൂൽ കടന്നു വന്നിട്ടില്ലെങ്കിൽ നീ എന്തി നബിദിനമാ? നീ ആര് ആശിക്കാ? നീ ആർക്കു വേണ്ടിയാ ബസ് കളിച്ചത്? നീ ആർക്കു വേണ്ടിയാ പ്രസംഗം നടത്തിയത്? നീ ആർക്കു വേണ്ടിയാ പള്ളി പരിപാലിച്ചത്? ബിലാൽ റളിയല്ലാഹു അൻഹു 30 ദിവസം കൊണ്ട് അടിമകൾക്ക് വാവു പറന്നു കൊടുക്കുകയാ. മക്കളേ ഈ അടിമപ്പാളയത്തിൽ നിന്ന് പുറപ്പെട്ടു പോയാ അവിടെ ഒരു രാജാവുണ്ട് മോനേ. സൂര്യൻ തോറ്റുപോകുന്ന മുഖമുള്ള, ചന്ദ്രൻ തോറ്റുപോകുന്ന മുഖകാന്തിയുള്ള, നക്ഷത്രങ്ങൾ ഇറങ്ങി വന്നതുപോലെ പിളങ്ങുന്ന കണ്ണുകളുള്ള, യമനീ പട്ടുകൊണ്ട് പടച്ചതുപോലെ മൃദുലതയുള്ള ശരീരമുള്ള, അതേ ഒന്ന് സംസാരിച്ച സ്വർഗം ദുനിയാവിലേക്ക് ഇറങ്ങി വന്നതുപോലെ ഒഴുകി വരുന്ന മധുരതയുള്ള, മനോഹാരിതയുള്ള, മധുരിമയുള്ള ഒരു മനുഷ്യനുണ്ട് അടിമകളെ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുമ്പോ ആ ബിലാലിനെ പിടിക്കുകയാ, കൈയും കാലും കെട്ടുകയാ, ചുറ്റുമടുപ്പ് കിടക്കുന്ന മണലാരണ്യത്തിന്റെ മുകൾ ഭാഗത്തൂടെ കൊണ്ടുപോവുകയാ. ഈ ചുറ്റുമഴുത്ത് കിടക്കുന്ന മണലാരണ്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കേട്ട് കേട്ട് പതിഞ്ഞു പോയൊരു വാക്കാണ്. നല്ല ചൂടുള്ള സമയത്ത് ചെരിപ്പില്ലാതെ ഈ ടാറിലൂടെ നടക്കാൻ തന്നെ ചെരിപ്പിടാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കട്ടിയുള്ള തൊലി അള്ളാഹു തന്നിരിക്കുന്നത് കാലിനാണ്. ഏറ്റവും കട്ടി അത് തന്നിരിക്കുന്നത് എന്തിനാണ്? ആ തന്നിരിക്കുന്നത് ചെരിപ്പിടാൻ കഴിയാത്ത കുറെ ആളുകളുണ്ടാവും, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ. അവർക്ക് അതിന്റെ മുകളിൽ ചവിട്ടുമ്പോൾ കുറച്ചെങ്കിലും ഒരു സമാധാനം കിട്ടണം. അത് അതുകൊണ്ട് ഇവിടെ ചവിട്ടുമ്പോൾ നമുക്ക് വേദനിക്കുകയാണെങ്കിൽ സൂര്യ താപമേറ്റ് അടുപ്പിലെ കനൽക്കരികൾ തിളങ്ങിക്കിടക്കുന്ന പോലെ മരുഭൂമിയിൽ ചുമന്നു പഴുത്തു കിടക്കുന്ന മണ്ണുണ്ട്, തൊട്ടു നോക്കിയാൽ കത്തും ആ രീതിയിലുള്ള മണ്ണ്, അതിന്റെ മുകളിലിട്ടിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉരുട്ടുകയാണ്. അതിന്റെ മുകളിലിട്ടിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചവിട്ടുകയാണ്. എത്രയോ ദിവസം ഭക്ഷണം കൊടുക്കാതെ കിടത്തിയിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മൂന്നാമത്തെ ശിക്ഷാ മുറയായിരുന്നു അത്. പാവപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ആ ചുട്ടുപടുത്ത മണ്ണിലൂടെ വലിച്ചെടുത്തു കൊണ്ടുവരുമ്പോ എല്ലാവരും പറയുകയാണ്, എന്തിനാണ് ബിലാലെ നീ ഇങ്ങനെ അനുഭവിക്കുന്നത്? എന്തിനാണ് ബിലാലെ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്തിനാണ് ബിലാലെ നീ ഇങ്ങനെ ത്യാഗം ചെയ്യുന്നത്? ഒന്ന് മാറ്റി പറയൂ ബിലാൽ.
ഒന്ന് മാറ്റി പറയൂല. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട കാമുകന്റെ മുന്നിൽ അല്ലാഹുവിനെയും റസൂലിനെയും ഇറക്കി വെച്ചു കൊടുക്കുന്ന പനപൂരിലെ പെങ്ങളെ, ഇസ്ലാമിന്റെ മഹത്വം നമുക്കറിയില്ല. ആറുമാസവും പോട്ടെ, ആറു വർഷമായിക്കോട്ടെ, കുറച്ച് കാണുക, കുറെ കാലം കൊണ്ടുള്ള ബന്ധാ, എസ് എസ് എൽ സി മുതലുള്ള ബന്ധാന്നൊക്കെ പറഞ്ഞോളൂ. അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിനെയും ഒരുത്തിന് വേണ്ടി ഇളക്കി മാറ്റിവെച്ചു കൊടുക്കാൻ മാത്രം വൃത്തികെട്ടവളായി നീ പ്രസവിച്ച മോള് മാറുന്നുണ്ടെങ്കിൽ അതിന്റെ ഒന്നാമത്തെ ശിക്ഷ ഉമ്മാക്ക് തന്നെയാ. ഒരു സംശയം ആ കാര്യത്തിൽ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ദുനിയാവിന്റെ ഒരു സുഖം കിട്ടുന്നില്ല. ജനിച്ചത് മുതൽ ഇസ്ലാമതം സ്വീകരിക്കുന്നത് വരെ അനുഭവിച്ചത് മുഴുവനും കഷ്ടപ്പാട്. ഇസ്ലാമതം സ്വീകരിച്ചതിന് ശേഷം അനുഭവിക്കുന്നത് ശിക്ഷാമുറകൾ ഒന്ന് മാറ്റി പറഞ്ഞാ മതി. മുഹമ്മദ് നബിയെ ഞാൻ അംഗീകരിക്കുന്നില്ല, എനിക്ക് ഇസ്ലാം വേണ്ട, അതും കൊണ്ട് കളഞ്ഞാ മതി, പിന്നെ ബിലാലിന് കിട്ടുന്നത് സന്തോഷമായിരിക്കും. പക്ഷേ ശരീരത്തിന്റെ ഓരോ രോമം ഇങ്ങനെ കരിഞ്ഞു പോയി. ഇതൊക്കെ നടക്കുമ്പോ പുറത്ത് ഏറ്റവും നല്ല കൂട്ടുകാരനായ സ്നേഹസമ്പന്നനായ അബൂബക്കറിന്റെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പതിയെ പതിയെ കറങ്ങി നടക്കുന്നുണ്ട്. അല്ലാഹുവേ, എന്റെ ബിലാലിനെ ഒന്ന് കണ്ടുകിട്ടിയിരുന്നെങ്കിൽ അല്ലാ, എന്റെ ബിലാലിനെ ഒന്ന് കണ്ടുകിട്ടിയിരുന്നെങ്കിൽ അല്ലാ, അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടിട്ട് കൊതി തീരാതെ പോയവനല്ലേ, ശഹാദത്തുകളും പറഞ്ഞിട്ട് ആഗ്രഹം തീരാതെ പോയവനല്ലേ ഞാനല്ലേ കൊണ്ടുവന്നത്. ഒരു കണ്ടിരുന്നെങ്കിൽ അല്ലാ, ആ ബിലാലിനെ അല്ലാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് കൊണ്ടുപോകാമായിരുന്നു. അല്ലാ, ഇത്രയും കഷ്ടപ്പെടുത്തിയിട്ട് ബിലാൽ മാറുന്നില്ല. അന്ന് രാത്രിയിൽ കമ്മിറ്റി കൂടാണ് ശത്രുക്കൾ. വീണ്ടും ഉമയ്യത്ത് ഉൾപ്പെടെ അബൂജഹൽ ഉൾപ്പെടെ എല്ലാരും ഇരുന്ന് കമ്മിറ്റി കൂടുമ്പോ അബൂജഹൽ കമ്മിറ്റിക്കിടയിൽ ചാടി ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്തിനാന്നറിയോ, ഞാൻ അന്നേ പറഞ്ഞത് ആ ബിലാലിനെ കൊല്ലാമെന്ന്, ഞാൻ അന്നേ പറഞ്ഞത് ആ ബിലാലിനെ കൊന്നുകളയാമെന്ന്. എന്നിട്ട് നിങ്ങളൊക്കെ ആ ബിലാലിനെ കഷ്ടപ്പെടുത്തിയിട്ട് അവന്റെ നാവ് കൊണ്ട് ഇസ്ലാമതം ഉപേക്ഷിച്ചു എന്ന് പറയിപ്പിക്കണമെന്ന് തീരുമാനിച്ചില്ലേ? അത് നടക്കില്ല. അതുകൊണ്ട് ഞാൻ അവനെ കൊല്ലാൻ പോവാണ്. എനിക്ക് നാണക്കേടാണ്. എന്നെ പോലെ ഒരു ധീരനായ നേതാവ് ഒരു അടിമയുടെ മുന്നിൽ ഭയപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ അബൂജഹലിന് പിന്നെ അറേബ്യയിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അബൂജഹൽ കൊല്ലാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അടിച്ചടിച്ചടിച്ചടിച്ച് ശരീരത്തിന്റെ ഓരോ ഭാഗവും ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെയായി, രക്തം പൊടിയാത്ത സ്ഥലമില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഒരു തലവേദന വരുമ്പോ നിസ്കാരം മറക്കുന്ന, ഒരു ക്ഷീണം വരുമ്പോ അല്ലാഹ മറക്കുന്ന, ഞാനും നിങ്ങളും എവിടെ കിടക്കുന്നു എന്ന് ചിന്തിക്കണേ മോളെ. പാവപ്പെട്ട ബിലാലുൽ മാദി റളിയല്ലാഹു അൻഹുവിനെ വെള്ളം ദാഹിച്ചിട്ട് അറിയാതെ വായ തുറന്നു പോവുകയാ. ഒട്ടകത്തിന്റെ മൂത്രം എന്ന് പറയുന്നു, അതല്ല ഉമയ്യത്ത് തന്റെ അടിമകളെ കൊണ്ട് വാചകത്തേക്ക് മൂത്രമൊഴിപ്പിച്ചു കൊടുക്കുന്നു പറയാണ്. അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞ ഒരു സംഭവം ഉണ്ടെന്നാണെന്നറിയോ? നമ്മളൊക്കെ മൗലിദിൽ പറയുന്നുണ്ടല്ലോ, നമ്മൾ പറയുമല്ലോ നബിയേ, ഹൗദന്റെ ദ്വാരത്ത് ഞങ്ങൾ വരുമ്പോ ഞങ്ങൾക്ക് വേറെ ആരുമില്ല റസൂലേ. അതാണ് മൗലിദിൽ പറയുന്നത്. ആരാണ് ഓതുന്നതെന്നറിയില്ല, ആരാണ് ജവാബ് ചൊല്ലുന്നതെന്നറിയില്ല. അതാണ് നമ്മൾ പറയുന്നത്. അല്ലാഹു റസൂൽ സഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ, ഹൗദന്റെ ചാരത്ത് വന്ന് എല്ലാവർക്കും ഞാൻ ഹൗദ് കോരിക്കൊടുക്കും, പക്ഷേ ഒരാൾക്ക് മാത്രം ഞാൻ ഹൗദുൽ കൗസർ കോരിയിട്ട് വാക്യത്തേക്ക് ഒഴിച്ചു കൊടുക്കും. സ്വഹാബാ, സ്വഹാബത്ത് ചോദിച്ചു നബിയേത് ആർക്കാണ്? അല്ലാഹു റസൂൽ പറയാണ്, എന്റെ ബിലാലിനാണ്, എന്റെ ബിലാലിനാണ്, എന്റെ ബിലാലിനാണ്. ഇസ്ലാമിന്റെ ശത്രുക്കൾ പൊരുവയിലത്തൂടെ വലിച്ചടച്ചു കൊണ്ടുപോകുമ്പോ തൊണ്ട വരണ്ടുണങ്ങിപ്പോയ ബിലാൽ വായ തുറന്നു കൊടുത്തപ്പം മൂത്രമാണ് അവർ കൊടുത്തതെങ്കിൽ എന്റെ ബിലാലിന് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത് ഹൗദുൽ കൗസറാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റബീ ലവൽ വരുമ്പോ നമ്മൾ വലിയ സംഭവമാണെന്നാണ് നമ്മുടെ ധാരണ. ഒരു ജമ്പ് ബിരിയാണി വെച്ചാൽ, ഘോഷയാത്രയ്ക്ക് ആളെ കൂടിയാൽ, പനവൂരിലെ ഏറ്റവും വലിയ ലൈറ്റ് നമ്മുടേതാണെന്ന് ജനങ്ങളൊക്കെ സമ്മതം മൂളിയാൽ,
നമ്മൾ പിന്നെ മരണപ്പെട്ട നേരെ സ്വർഗത്തിലാന്ന് നമുക്കൊരു ധാരണ വരികയാണ്. ഒന്നുമായിട്ടില്ല ചെറുപ്പക്കാര, നിങ്ങൾ ഈ പള്ളിക്ക് 10 സെന്റല്ല ഒരേക്കർ സ്ഥലം വാങ്ങി, ആ മണൽത്തരികളുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾ സ്വലാത്തു ചൊല്ലി തീർത്താലും അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് തന്ന സ്നേഹത്തിന്റെ കോടികളിൽ ഒരംശം എത്തുന്നില്ല എന്നതാണ് വാസ്തവം. 4 മണിക്ക് ഞാൻ റഹ്മാനിയ ക്യാമ്പസിൽ പ്രസംഗിച്ച സലാത്തിന്റെ ദുആക്ക് കഴിഞ്ഞ് പ്രസംഗിക്കുമ്പോ 5 മിനിറ്റ് ഉസ്താദ് ഒന്ന് സംസാരിച്ചു. ആ ഉസ്താദ് പറയാണ്, ഔഷാദ് ബാക്കവി എന്ന് പറയുന്ന ഉസ്താദിന്റെ ശിഷ്യൻ തന്നെ 100-ലധികം പാട്ടുകൾ എഴുതി. ഉസ്താദ് ജനിച്ചതിന്റെ അന്നു മുതൽ എത്രയോ പാട്ടുകൾ ആരൊക്കെയോ എഴുതിയത് കാതിലൂടെ കേൾക്കുന്നു. ഞാനും നിങ്ങളും കേൾക്കുന്നില്ലേ, ആയിരക്കണക്കിന് പാട്ടുകൾ കേൾക്കുന്നില്ലേ, എത്ര പാട്ടുകൾ നിങ്ങൾക്ക് മനപ്പാടമാണ്. കോടിക്കണക്കിന് വരികൾ ഒരു വ്യക്തിയെ കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ആരംഭപ്പൂവേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മാത്രം. വേറെ ആരെ കുറിച്ചാണ് ഇത്രയും വർണ്ണിക്കാൻ ലോകത്തുള്ളത്? വേറെ ആരെ കുറിച്ചാണ് ഇത്രയും എഴുതാൻ ലോകത്തുള്ളത്? ആ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബിലാ റളിയല്ലാഹു അൻഹു കാണിച്ച ഒരു അർപ്പണ ബോധമുണ്ടല്ലോ, നമ്മുടെ പെമ്മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. പാമ്പാടിയിലെ ഉമ്മ വളർന്നു വരുന്ന മക്കളുടെ നെഞ്ചിലേക്ക് അത് പതിഞ്ഞിരിക്കണം. മുത്തുനബിയാണ് നിങ്ങളെക്കാൾ വലുതെന്ന് പറഞ്ഞു കൊടുക്കണം. വേദനയോടെ പ്രസവിച്ച ഉമ്മയെക്കാളും വലുതെന്ന് പറഞ്ഞു കൊടുക്കണം. പാമ്പാടിയിലെ ദാറുസലാം പള്ളിയുടെ മദ്രസയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരോട് പറയാൻ, ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭൗതിക ലോകത്തിന്റെ എല്ലാ കാഴ്ചപ്പാടുകളും മാറ്റി ഡയറക്റ്റ് മദീനയെ ഹൃദയത്തിലേക്ക് വെച്ച് നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ഇവിടെ കുത്തുബിയത്ത് നടക്കുന്നുണ്ട് എന്നറിയാൻ കഴിയും. പനയമുട്ടം എന്ന് പറയുന്ന നാട് പറയുമ്പോ തന്നെ ഒരു മധുരം നമ്മുടെ നാവിൽ വരുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഒരു അപാരമായ ഇടപെടൽ അവിടെ ഉണ്ട് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്. ആ കുത്തുബിയത്ത് മുടങ്ങിപ്പോയി കൊറോണയുടെ സമയത്ത്, പക്ഷേ വീണ്ടും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഐശ്വര്യവും ബറക്കത്തും ഈ പ്രദേശത്തുണ്ട്. ഇതുവഴി കടന്നു പോകുമ്പോൾ, ഈ പള്ളി കാണുമ്പോൾ, ഈ മജ്‌ലിസിൽ നിൽക്കുമ്പോഴൊക്കെ ഉണ്ട്. പക്ഷെ അതിന് നിങ്ങളാണ് മെച്ചപ്പെടുത്തിയെടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അള്ളാഹുവിന് വേണ്ട. ഒരു പ്രദേശത്തുകാർക്ക് ഒരു മസ്ജിദ് കൊടുത്തിട്ട് അത് അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ അള്ളാഹു മറ്റൊരാളിലേക്ക് അത് മാറ്റിയാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടവരായി, നിങ്ങൾ നന്ദിയില്ലാത്തവരായി രേഖപ്പെടുത്തപ്പെടും. അള്ളാഹുവേ, ആ ഒരു അദാബിൽ നിന്ന് ഈ പാവപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നീ രക്ഷപ്പെടുത്തണേ. എനിക്കറിയാം നിങ്ങൾ ആശങ്കപ്പെടേണ്ട, നിങ്ങൾ പാവങ്ങളാണ്. ഉസ്താദെ, അന്നോടങ്ങ് ജോലിക്ക് പോയി കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കുന്നവരാ ഞങ്ങൾ. നബിദിനത്തിന് ഭക്ഷണം വെച്ചു കൊടുക്കുന്ന മക്കളോ പിരിവിന് വന്നിട്ട് പോലും ഒരു 100 രൂപ കാശ് അവരുടെ കയ്യിലെടുത്ത് കൊടുക്കാൻ ഗതിയില്ലാത്തവരാ ഞങ്ങൾ. ഞങ്ങൾ എങ്ങനെയാണ് ഇത്രയും വലിയ സ്ഥലം വാങ്ങുക? ഞങ്ങൾ എങ്ങനെയാണ് ഇത്രയും വലിയ സപ്പോർട്ട് അവർക്ക് ചെയ്യുക? പലതുള്ളിപ്പെരിവെള്ളമാണ് എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോ അതൊരു വലിയ റാഹത്തായിട്ട് മാറും, അതൊരു വലിയ വിജയമായിട്ട് മാറും. മഹാനായ ബിലാൽ മഅദി റളിയല്ലാഹു അൻഹു ഒരിക്കലും ഇസ്ലാമിൽ നിന്ന് മാറില്ല എന്ന് കണ്ടപ്പോ എല്ലാവരും കൂടിയിട്ട് തീരുമാനിക്കുകയാണ് കൊന്നുകളയാ. പക്ഷേ കൊന്നുകളഞ്ഞാൽ ജനങ്ങൾ മുഴുവനും പറയും, ജനങ്ങൾ മുഴുവനും പറയും ആ ബിലാലിനെ അടിച്ചടിച്ച് കൊന്നിട്ട് പോലും ബിലാൽ ഇസ്ലാം മതം ഉപേക്ഷിച്ചില്ല. അപ്പൊ അവിടെ ഇസ്ലാം വിജയിക്കും. അപ്പൊ 1-2 മുതലാളിമാര് പറഞ്ഞു, നമുക്ക് ഈ ബിലാലിനെ ആർക്കെങ്കിലും ചുമ കൊടുക്കാം, കച്ചവടം ചെയ്യാം, മറ്റ് രാജ്യത്തേക്ക്, മറ്റ് സ്ഥലങ്ങളിലേക്ക്, മറ്റ് രാഷ്ട്രത്തേക്ക് കച്ചവടം ചെയ്യാം. അങ്ങനെ തീരുമാനിക്കും. ഈ വിവരം പറഞ്ഞിട്ട് അവിടേക്ക് ഒരു പ്രവേശന കവാടം കിട്ടുകയാണ്. ആർക്ക്? ആർക്ക്? മക്കളെ ശ്രദ്ധിക്കുന്നില്ലടാ, ദഫൊക്കെ അടിപൊളിയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയില്ല ചരിത്രം കഥയൊക്കെ പറയുന്നത്, മറ്റു പരിപാടിയൊക്കെ മാറ്റിയിട്ട് ശ്രദ്ധിച്ചോ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യാണ്? ബിലാൽ റളിയല്ലാഹു അൻഹുവിലേക്ക് ഒരു കവാടം അദ്ദേഹത്തെ കൊടുക്കാൻ പോകുന്നു പറഞ്ഞപ്പോ അവിടെ ചെന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെന്ന് ഉമയ്യത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഈ അടിമയെ നിങ്ങൾ എനിക്ക് തരണം. എല്ലാവരും പൊട്ടിച്ചിരിച്ചു. കാരണം എന്താ? എഴുന്നേറ്റ് നിൽക്കാൻ കഴിയൂല. ഒരു തുണിക്കഷണം എടുത്ത് ഇങ്ങനെ നിലത്തിട്ടാൽ വീഴുന്ന പോലെ ബിലാൽ റളിയല്ലാഹു അൻഹു വീഴാം. കയ്യും കാലും എല്ലും ഒക്കെ പൊട്ടി പൊടിഞ്ഞ് പഞ്ഞിക്കെട്ടില്ലേ, വെള്ളമൊഴിച്ചു കുതിർത്ത് വെച്ചിരിക്കുന്ന പഞ്ഞിക്കെട്ട്, ചുമന്ന പെയിന്റടിച്ചിരിക്കുന്ന പഞ്ഞിക്കെട്ട് പോലെ രക്തത്തിൽ ഉരുണ്ട് ചുമന്നിങ്ങനെ കിടക്കുകയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ അടിമയെ നിങ്ങൾ എനിക്ക് തന്നാൽ നിങ്ങൾ പറയുന്ന പണം, നിങ്ങൾ പറയുന്ന പണം ഞാൻ തരും. അടിമകളെ മുതലാളിമാരൊക്കെ ഞെട്ടി, യജമാനന്മാരെല്ലാം അത്ഭുതപ്പെട്ടു. അങ്ങനെ അന്നത്തെ 60 അടിമകൾക്ക് കൊടുക്കുന്ന കാശ്, അന്നത്തെ ആരോഗ്യവാന്മാരായ മിടുക്കന്മാരായ 60 അടിമകൾക്ക് കൊടുക്കുന്ന കാശ് ശത്രുക്കൾ ചുമ്മാ പറഞ്ഞു നോക്കിയതാ ഉമയ്യ.
ഇത്ര രൂപയാണ്. ആ പൈസ മുഴുവനും തന്റെ കുപ്പായത്തിൽ നിന്ന് എടുത്തു കൊടുക്കുകയാണ് സയ്യിദുന അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒന്നും തടസ്സം പറയാൻ അവർക്ക്, വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവരാണ്, ഒന്നും തടസ്സം പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. ആ പൈസ വാങ്ങി അവർ അത്ഭുതപ്പെട്ടു. അവര് പലരും പറഞ്ഞു, നിന്റെ എന്തോ രഹസ്യം ബിലാലിന് അറിയാം, അവൻ ഞങ്ങളോടത് പറയാതിരിക്കാൻ വേണ്ടി പൈസ കൊടുത്ത് നീ കൊണ്ടുപോകല്ലേ. ആ സമയത്ത് മുഖറബുൽ അംലാഖു മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, വമാലി അഹദിൻ ഇൻദഹു മിൻ നിഅമതി തുജ്സാ ഇല്ലാ ബിത്തിഗാ വജ്ഹി റബ്ബിഹിൽ ആലാ വലസൗഫ യർളാ. ഒരുത്തന്റെയും കൈയെടുക്കു വേണ്ടിയിട്ടല്ല, ആരുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല ബിലാലിനെ അബൂബക്കർ കൊണ്ടുപോയത്, അല്ലാഹുവിന്റെ ലോകത്തുള്ള കൂലിക്ക് വേണ്ടിയാണ്. ബിലാൽ എന്ന് പറയുന്ന നനഞ്ഞു കിടക്കുന്ന ചുമന്ന തുണി പോലെ രക്തത്തിൽ പൊതിഞ്ഞു കിടക്കുന്ന ബിലാൽവനെ രണ്ട് കൈ കൊണ്ട് താങ്ങിയെടുത്തിട്ട് തോളത്ത് കിടത്തി അല്ലാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കൊണ്ടുപോവുകയാണ്. രക്തം ഇങ്ങനെ പൊടിഞ്ഞു വീഴുകയാ, കണ്ണീരിങ്ങനെ പൊടിഞ്ഞു വീഴുകയാ, കണ്ണു തുറക്കാൻ പറ്റാത്ത ബിലാൽ, കയ്യനക്കാൻ പറ്റാത്ത ബിലാൽ, ശരീരത്തിന്റെ രോമകൂപങ്ങളിലൂടെ മുള്ളാണി ഇടിച്ച് പറപ്പിച്ചു പോയ ബിലാൽ, ശരീരത്തിന്റെ ഒരു ഭാഗത്തും ഒരു ആഫിയത്തില്ല, ഒരു വെളുപ്പും ശരീരത്തിന്റെ തൊലിയുടെ നിറം പുറത്ത് കാണാൻ പറ്റുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുലുങ്ങി കുലുങ്ങി കരഞ്ഞു കരഞ്ഞ് മരുഭൂമിയിലൂടെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ തോളത്തിട്ട് നടന്നു പോവുകയാ. ചരിത്രം പറയുകയാണ്, ഇതുപോലെ ഒരു അടിമയുടെ ഇതുപോലെ ഒരു അടിമയുടെ കട്ടത, ഇതുപോലെ ഒരു യാത്ര പിന്നെ അറേബ്യൻ മണ്ണ് കണ്ടിട്ടുണ്ടാവൂല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കൊണ്ടു ചെല്ലുകയാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് കൊണ്ടു ചെന്നിട്ട് ബിലാൽ റളിയല്ലാഹുവിനെ മുത്തു നബിയുടെ മുമ്പ് കിടത്തുമ്പോ ബിലാൽ റളിയല്ലാഹുവിന്റെ ചന്താമ്പര പൂച്ചുണ്ടില്ലേ, അല്ലാഹുവിന്റെ റസൂലിന്റെ റോസാതളം തോറ്റുപോകുന്ന ചുണ്ടില്ലേ, അല്ലാഹുവിന്റെ ഹബീബിന്റെ താമര തോറ്റുപോകുന്ന അധരമില്ലേ, ആ അധരം കൊണ്ട് പാപപ്പെട്ട ബിലാലിന്റെ രക്തം നിറഞ്ഞു കിടക്കുന്ന ശരീരം പൊട്ടി ഒലിക്കുന്ന കബിടിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ ചേർത്ത് വെച്ചിട്ട് ഒരു മുത്തം കൊടുക്കുകയാണ്. എന്നിട്ട് അബൂബക്കറിനോട് പറയുന്നു, അബൂബക്കറേ അന്ത ഫിൽ ജന്നാ, നീ അല്ലാഹുവിന്റെ സ്വർഗത്തിലാ. എന്താ ബിലാലിനെ കൊണ്ടുവന്നതിന് പകരമായി, ഈ ബിലാലിനെ മാറിയെടുത്തതിന് പകരമായി, ഈ ബിലാലിനെ അടിമപ്പാളയത്തിൽ കിടന്ന് പണം കൊടുത്തിട്ടവനെ കൊണ്ടുവന്നതിന് പകരമായി എന്റെ അബൂബക്കറേ നിനക്ക് അല്ലാഹുവിന്റെ സ്വർഗമാ, പരീക്ഷണങ്ങളില്ലാത്ത സ്വർഗമാ, പ്രതിസന്ധികളില്ലാത്ത സ്വർഗമാ, തടസ്സങ്ങളില്ലാത്ത സ്വർഗമാ, സങ്കടങ്ങളില്ലാത്ത സ്വർഗമാ, സങ്കീർണതകളില്ലാത്ത സ്വർഗമാ, സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ വാത്സല്യത്തിന്റെ താരാട്ടിന്റെ താലോലത്തിന്റെ സ്വർഗമാ. അല്ലാഹുവിന്റെ റസൂല് ബിലാൽ റളിയല്ലാഹു അൻഹു അവനെ വാരിപ്പുണർന്ന് എന്തുകൊണ്ടാ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസും അലൈഹി മാലിത്തും ഹദീസും അലൈക്കും ബിൽ മുഅ്മിനീൻ റഊഫുർ റഹീം. മദീനത്തിൽ ആയത്തോട് ഇമാമത്ത് നിൽക്കാൻ കഴിയില്ല ഇമാമിങ്ങൾക്ക്. മദീനയിലെ ആയത്തോതിയാൽ ഒരാളെങ്കിലും ബോധരഹിതരായി പുറത്തു വീഴും. എന്തുകൊണ്ടാണ്? ഇതാരെക്കുറിച്ചാണ് അല്ലാഹു പറയുന്നത്? ലോകത്ത് മാതൃകയില്ലാത്ത സ്നേഹം, ഉദാഹരണം പറയാൻ മറ്റൊരാളില്ലാത്ത സ്നേഹം അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. ഒരാവശ്യമില്ല, ഈ ബിലാൽ അവിടെ കിടന്ന് മരിച്ചത് കൊണ്ട്, ഇത് അടിമയല്ലേ, ആരും ചോദിക്കാനില്ല. ബിലാലിന് കുടുംബക്കാരില്ല, ബിലാലിന് ബന്ധുക്കളില്ല, ആരാ ഞങ്ങളുടെ ബിലാലിനെ തൊട്ടത്? ചോദിക്കാൻ ഒരു ഈഴജന്തു പോലും ഒരു കുഞ്ഞുറുമ്പ് പോലും വരില്ല. അവിടെയാണ് ലോകത്തെ പടക്കാൻ കാരണക്കാരനായ മുത്ത റസൂൽ തന്റെ കയ്യിലേക്ക് വാങ്ങിയിട്ട് ആ ചുണ്ടുകൊണ്ട് മുത്തം കൊടുത്തെടുത്തത്. പിന്നെ ബിലാൽ എങ്ങനെയാണ് മാറുന്നത്?
പിന്നെ ബിലാൽ എങ്ങനെയാണ് ഇസ്ലാം അത് ഉപേക്ഷിക്കുന്നത്? പിന്നെ ബിലാലിന്റെ മനസ്സെങ്ങനെയാണ്? അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തിനും പോകുന്നത്. പിന്നെ ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിന്റെ ജീവിതമായിരുന്നു. പിന്നെ പാപപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ സൗന്ദര്യമുള്ള ഇസ്ലാമിന്റെ ജീവിതമായിരുന്നു. പിന്നെ ഇസ്ലാമിക ചരിത്രം അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് പോയ മനോഹാരിത മുഴുവനും മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തു. പക്ഷേ ശത്രുക്കളുടെ മർദ്ദനം അവസാനിക്കുന്നില്ല, ഉപദ്രവം അവസാനിക്കുന്നില്ല, ശിക്ഷാമുറകൾ അവസാനിക്കുന്നില്ല. ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ പോലും 3 വർഷത്തോളം ബഹിഷ്കരണം നടത്തിയ ഒരു കാലം ഇസ്ലാമിന് വന്നിട്ടുണ്ട്. 3 വർഷത്തോളം ആർക്കും ഭക്ഷണമില്ല, കച്ചവടമില്ല. ഇസ്ലാമിന്റെ ശത്രുക്കൾ തീരുമാനമെടുത്തു മുഹമ്മദിന് കൂടെയുള്ളവർക്കും ഈത്തപ്പഴം കൊടുക്കാൻ പാടില്ല, കച്ചവടം നടത്താൻ പാടില്ല, വസ്ത്രം കൊടുക്കാൻ പാടില്ല, ഗോതമ്പ് ധാന്യങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. തീരുമാനമെടുത്തു. സഹാബത്ത് ആട് കാഷ്ടിക്കുന്ന പോലെ കാഷ്ടിച്ചു എന്നാണ് ഇലകൾ കഴിച്ചിട്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ നബിദിനത്തിന് ചോറ് വെക്കുന്നത് റോഡിൽ കോരിക്കളയാനല്ല, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ മദ്രസയിൽ 3 ചെമ്പ് ബിരിയാണി വെച്ചു എന്ന് വീമ്പ് പറയാനല്ല, പരമാവധി നല്ല ഫുഡ് ഉണ്ടാക്കിയിട്ട് വൃത്തിയായി പാക്ക് ചെയ്ത് എത്തിക്കേണ്ട പാവങ്ങളായ ഇതര മതത്തിൽപ്പെട്ടവരും അല്ലാത്തവരൊക്കെ ആയ പാവങ്ങൾക്ക് ധാരാളം ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, അവര് സന്തോഷത്തോടെ കഴിക്കണം. ഞാൻ സ്നേഹസാഗരത്തിൽ ഓണത്തിന് ചെല്ലുമ്പോ അവിടുത്തെ കുറച്ച് ആളുകൾ സ്നേഹസാഗരത്തിലെ രോഗികൾക്ക് മലയാള സദ്യ കൊണ്ടുവരണമെന്ന് ഉസ്താദ് കൂടി വരണമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഞാൻ ഒരു സ്ഥലത്ത് കുടുങ്ങിപ്പോയി, എനിക്ക് പോകാൻ പറ്റിയില്ല. സഫീർ ഖാൻ മന്നാനിയൊക്കെ പോയി അവിടുത്തെ ഫോട്ടോസും മറ്റും ഒക്കെ അയച്ചു തന്നപ്പോ എന്തോ സന്തോഷമാണ്. ഭക്ഷണം കൊടുത്തിട്ട് അവർക്ക് പാട്ടുപാടി കൊടുക്കാണ്, ഭക്ഷണം കൊടുത്തിട്ട് അവർക്ക് പാട്ടുപാടി കൊടുക്കാണ്, അവർക്ക് സ്നേഹം കൊടുക്കാണ്. അവിടെ ഒരു അമ്മയുണ്ട്, ആ അമ്മയോട് ഓണത്തിന് പോയ സമയത്ത് ഞാൻ കുറെ കാര്യങ്ങൾ ചോദിച്ചു, എല്ലാവരും കൊണ്ട് പാട്ടൊക്കെ പാടിപ്പിച്ചു. ആ സമയത്ത് ആ അമ്മയോട് ചോദിച്ചു ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഇങ്ങനെ പാടാൻ പറഞ്ഞു. കുറെ ഉപ്പാപ്പമാരൊക്കെ മറ്റേ പാട്ട് വരെ പാടി, എന്റെ നാക്കി തന്നെ കൊടുത്തു ദിമൃതം ബിദുൽ, അവർക്ക് നല്ലവരെ സംസാരിക്കുന്ന അറിയത്തില്ല, ആ പാട്ടൊക്കെ പാടുക. പക്ഷെ അവർക്ക് ആ പഴയ കാലത്തിലേക്ക് അവർ മനസ്സ് പോയപ്പോണ്ടായ സന്തോഷമാണ്. അമ്മ പാടിയത് മക്കൾ ചവിട്ടി ഇറക്കി മക്കൾ ആട്ടി ഓടിച്ചെങ്കിൽ അമ്മ പാടിയത് ഓ മാന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവിൽ നിറഞ്ഞ മാതൂവോ പരി പൂർണേന്ദൂ തന്റെ നിലാവോ. ഈ പാട്ട് ഓർത്തു വെക്കേണ്ടത് സത്യത്തിൽ മക്കളാണ്. എന്റെ അമ്മ പാടിയത് അങ്ങനെയാണ്, എന്റെ ഉമ്മ നിങ്ങൾക്കൊക്കെ പലർക്കും അറിയാം നിങ്ങളുടെ ഉമ്മ പാടിത്തന്ന താരാട്ട്. പക്ഷേ ഇത് അമ്മയാണ് ഓർത്തു വെച്ചിരിക്കുന്നത്, മക്കൾ മറന്നു, ആട്ടിയിറക്കി വലിച്ചടിച്ചു ഉപേക്ഷിച്ചു അവരെ. നമുക്ക് ജീവിതത്തിൽ അവർക്കൊരു പരിഗണന കൊടുത്ത് അവരോടൊപ്പം ഇരിക്കുമ്പോൾ കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷമാണ്, ആ സന്തോഷമാണ് ഈ റബീഉലവ്വലിൽ നമ്മൾ ആഘോഷിക്കേണ്ടത് തന്നെയാണ്, പാവങ്ങളോടൊരു പരിഗണന. റോഡിന്റെ ഫ്രണ്ടില് നബിദിന ഘോഷയാത്ര ചെന്ന് എല്ലാ വണ്ടിയും തടഞ്ഞു നിർത്തി, ഏതെങ്കിലും ഒരു അത്യാവശ്യക്കാരൻ വണ്ടി ഇങ്ങനെ ഓണടിച്ചാൽ മുണ്ടക്കം മടത്തൂത്തിൽ ആരടാ അള്ളാഹു റസൂൽ എന്ന് പറഞ്ഞ് ചാടിക്കേറി അവനെ പിടിച്ച് റോഡിൽ ഇറക്കിയിട്ട് അറിയാതെ നിനക്ക് മുത്തുനബി എന്ന് പറഞ്ഞ അങ്ങോട്ട് ഇടി ഉണ്ടാക്കലല്ല. മറ്റു മതത്തിൽപ്പെട്ടവർ നോക്കും എവിടെ മുസ്ലിങ്ങളുടെ ആഘോഷം എങ്ങനെയുണ്ട്, കാണിച്ചു കൊടുക്കണം അള്ളാഹുവിന്റെ റസൂലിന്റെ മര്യാദ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രേമം, അങ്ങനെ അങ്ങനെ കാണിച്ചു കൊടുക്കണം. ഇതല്ലാതെ ശരീരം മുഴുവനും റൂഹ് പിരിയണ പോലെ റിബണും അങ്ങോട്ട് കെട്ടി, ഇത് ബ്രേക്ക് ഡാൻസ് ആണോ, ഇത് കോൽക്കളിയാണോ, ഇത് ദഫ്മൂട്ടാണോ, ഇത് കാവാലയാണോ, ഇത് ഹലമത്തി ഹബീബിയാണോ, ഒന്നും അറിയാൻ പറ്റില്ല. ആ രീതിയിലുള്ള മോഡലിലാണ് റോഡിൽ ഇറങ്ങിയിട്ട് കളിക്കുക. ഇന്നലെ ഈ ഇടുക്കി പിന്നെന്താണ് ആ സ്ഥലത്തിന്റെ പേര്, മുണ്ടിയരുമ, അങ്ങനെ ഒരു സ്ഥലമുണ്ട്. പാമ്പാടി പോലെ ഒരുപാട് ജീവികളുടെ പേരുള്ള സ്ഥലങ്ങൾ കേരളത്തിൽ വേറെ ഉണ്ട്, നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട. അപ്പോ അവിടെ പ്രസംഗത്തിന് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയി വീട്ടിൽ ഒരു ചുറുചുറുക്കുള്ള കുഞ്ഞുമോൻ, നാളെ നബിദിന കലാപരിപാടിയില്ലേ മോനെ, അതെ മോൻ എന്താ ഒരു പാട്ട് പാടിക്കുന്നു പറഞ്ഞപ്പോ അവനൊരു പാട്ട്, തങ്കത്തളികയുമായി തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണെ, ഞാൻ പറഞ്ഞ അടിപൊളി. ഇന്ന് പാടാനുള്ളതാണോ ചോദിച്ചു, ഇന്ന് പാടാനുള്ള അത് പറയാണ്. പക്ഷേ അവൻ അറിയാന്നുള്ളൊരു പാട്ട് പാടിയതാണ്, തങ്കത്തളികയിൽ പൊങ്കലുമായി വരുന്ന തൈമാസ തമിഴ് പെണ്ണെ.
മലയാളി പെണ്ണിനെ തന്നെ കെട്ടാനുള്ള സമയം അവനായിട്ടില്ല. പക്ഷെ അവൻ തമിഴ് പെണ്ണിനോടാണ് താല്പര്യം കൂടുതൽ, കാരണം തമിഴ്നാടിനടുത്ത് കിടക്കുന്ന സ്ഥലമല്ല. ആയിക്കോട്ടെ, പ്രശ്നമില്ല. പക്ഷെ എന്നാലും നമ്മുടെ കോലം മാറിപ്പോയി, നമ്മുടെ രൂപഭാവങ്ങൾ മാറിപ്പോയി. ഞാൻ ചോദിക്കട്ടെ, മക്കളുടെ ഇവിടെ നിവേദന കലാപരിപാടി ഉണ്ടോ? മത്സരം കഴിഞ്ഞ് ഏതെങ്കിലും രക്ഷകർത്താക്കൾ കാണാൻ വന്നു? കള്ളം പറയാം, സത്യം പറയണം. എല്ലാ മുസ്ലിയാക്കന്മാരെ എന്തൊരു ചോദിച്ചാലും പ്രസംഗിക്കും. ഞാൻ തന്നെ പുറകിലാണ് ഇമാമത്തിന്, അത്രയ്ക്ക് പുറകിലാണല്ലോ. വെറുതെ ചുമ്മ തള്ളി ഇറക്കും ചിലപ്പോ. അത് നാടിന്റെ എല്ലാരും കണ്ടുകൊണ്ടിരിക്കല്ലേ, അതുകൊണ്ടാ. അപ്പോ രവിദിന കലാപരിപാടി നടക്കുമ്പോ പണ്ടത്തെ പോലെ ആരുമില്ല. ഉമ്മമാരും ബാപ്പമാരും മക്കളെ പരിപാടി. ഈ മനുഷ്യൻ ഉണ്ടാ ഇപ്പോഴും അള്ളാഹു ദീർഘായുസ്സ് സാറേ മുസ്ലിയായി. എല്ലാ വർഷവും നബിദിനത്തിന്റെ 10 ദിവസം മുമ്പ് ഹലോ അസ്സലാമു അലൈക്കും നിസാർ മുസ്ലിയാരാണ് പാമ്പാടിയിൽ ഒരു ഡേറ്റ് വേണമല്ലോ എന്ന് പറയും. എല്ലാ വർഷവും വിളിക്കും. ഈ വർഷം വിളിച്ചില്ല, ഡേറ്റും കിട്ടി. ഈ വർഷം കുറച്ച് നേരത്തെ തരുമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അള്ളാഹു തആല ഖൈറും ബറക്കത്തും തരട്ടെ. അപ്പൊ ഈ കുട്ടികളുടെ കലാപരിപാടി നടക്കുമ്പോ നമ്മുടെ മക്കളല്ലേ പാടുന്നത്? നമ്മുടെ മക്കളല്ലേ പാടുന്നത്? ഒന്ന് കാണാൻ, ഒന്ന് കേൾക്കാൻ, ഒന്ന് മുമ്പ് ചെന്നിരിക്കാൻ നിങ്ങൾക്ക് എന്ത് തോന്നാത്തത്? ഞാനൊക്കെ പണ്ട് പ്രസംഗം തുടങ്ങിയ സമയത്ത് എന്റെ വാപ്പ സദസ്സിൽ വന്നിരിക്കും, ഞാൻ അറിയൂല. വന്നിരുന്നിട്ട് അവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കും, എങ്ങനെയുണ്ട് ചെറുക്കന്റെ പരിപാടി? വാപ്പായാണ് എന്റെ മോനാണെന്ന് അവരോട് പറയൂല. പുതിയ പയ്യനല്ലേ പ്രസംഗിക്കുന്നത്, എങ്ങനെയുണ്ട്? അടി കിട്ടോ? ഇല്ല, നല്ല പ്രസംഗം, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പിന്നീട് പതിയെ പതിയെ കമ്മിറ്റിക്കാരെ എന്ന് പോലും പ്രസംഗിച്ചിറങ്ങി എനിക്ക് പൈസ തരുമ്പോ ആ പൈസ ഒന്നും ഉണ്ടാവൂല, ആകെ 200 രൂപ അന്നൊക്കെ അതൊക്കെയല്ലേ തരിക. അപ്പൊ കമ്മിറ്റിക്കാരുടെ ഞാൻ പറയാം, പിന്നെ ഇത് എണ്ണ അടിക്കാൻ പോലും തകരില്ല ഹബീബേ. അപ്പൊ നിങ്ങൾ പറയാം അന്നേ പൈസ ചോദിപ്പുണ്ടായിരുന്നു എന്ന് പറയാം. അപ്പൊ അവര് പറയാണത് 250 രൂപ നിങ്ങളെ വാപ്പ ഒന്ന് വാങ്ങിച്ചോണ്ട് പോയിരുന്നു ആ പരിപാടി. അപ്പൊ അത് നല്ല പരിപാടിയായിരുന്നു, നല്ല ബിസിനസ് ആയിരുന്നു. അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. പക്ഷേ ഞാൻ വാപ്പയോട് പറയും, നിങ്ങൾ ഇങ്ങനെ പ്രസംഗ സദസ്യം പറയുന്നത് മോശമാണ്. ഇപ്പൊ അങ്ങനെ അപ്പൊ വാപ്പ പറഞ്ഞു, നിന്റെ പ്രസംഗം കേൾക്കാന്ന് പറഞ്ഞാൽ പാട്ടൊക്കെ പാടി അങ്ങനെ കായലിരിക്കത്ത് വളയർന്നൊക്കെ പാടി ഇങ്ങനെ, അതൊരു സന്തോഷല്ലേ. ഇന്ന് നബിദിനത്തിൽ ഏത് മക്കളെ പാട്ട് കേൾക്കാൻ? ഏത് വാപ്പ? അള്ളാഹു വേല ഉമ്മച്ചി നബിദിനത്തിന് ഒരു പാട്ട് വേണം. അടാ അങ്ങോട്ട് യൂട്യൂബ് എടുത്ത നമ്മുടെ അടിയണ അവിടെ മഞ്ഞമ്മഴ ഈ മഴ വില്ലും അവന്റെ പാടിപ്പാടി ദേഹം തളർന്നു വിടാനും എന്തിനാണ് വീണെന്നുമില്ല നോക്കത്തില്ല. ഇതൊക്കെ അടിച്ചു കൊടുത്ത് യൂട്യൂബ് എടുത്ത് കൈ കൊടുത്ത് അവൻ പോയി കിടന്ന് പറ്റുന്നിടത്തോളം പാടി പഠിച്ച് അവന് വന്ന് പാടും. ഇത് കാണാൻ ഒരു വാപ്പമ്മയില്ല. എന്നാ സ്കൂളിൽ പരിപാടി നടക്കട്ടെ. താത്ത രാവിലെ കുളിച്ചിരിക്കും, ഇവിടെയും ചോപ്പ് അവിടെയും ചോപ്പൊക്കെ തേച്ച് ഒരുങ്ങി പുതിയ മോഡൽ ഡ്രസ്സൊക്കെ ഇട്ട് സ്കൂളിലേക്ക് പോവാം. അവിടെ മോന്റെ ഇത് കാണാൻ വേണ്ടി പോയിരുന്നിട്ട് രാത്രി 10 മണിയായാലും ഒരു വാപ്പാക്കും പരാതിയില്ല, ഒരു മക്കൾക്ക് ക്ഷീണമില്ല. അവിടെ ഉച്ചക്ക് സ്വന്തം പൈസ കൊടുത്ത് ഭക്ഷണം വാങ്ങിച്ചു പള്ളിയിൽ മത്സരത്തിന് പോയി കഴിഞ്ഞാൽ മട്ടൻ ബിരിയാണി കാലും എല്ലാം ഉറിഞ്ഞു കഴിക്കാൻ വെറുതെ ഫ്രീ ആയിട്ട്, എന്നാലും പോകത്തില്ല. അത് കുറച്ചിലല്ലേ, പള്ളിയല്ലേ, മദ്രസയല്ലേ, പരിസരത്തെ ഖബറല്ലേ, കുറെ മൊയിലാക്കന്മാരല്ലേ കാണാൻ പറ്റൂ. മറ്റത് അങ്ങനെ അല്ലല്ലോ, ചുള്ളന്മാരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ രാവിലെ ഒരുങ്ങിക്കെട്ടി മക്കളുടെ പരിപാടിക്ക് സ്കൂളിൽ പോയി പെറ്റുകിടക്കൂലേ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ. ഒരാളൊന്ന് തിരിഞ്ഞു നോക്കാത്തേ മദ്രസയില് ഈ വർഷം എന്തെങ്കിലും നടന്നോ, പ്രോഗ്രാം ഉണ്ടോ, അതേ 3 സെന്റിന്ന് 2 സെന്റ് ആരെങ്കിലും അടിച്ചോണ്ട് പോയോ, ഒന്നും നോക്കാൻ ഒരാൾ വരാത്തേ. ഒന്നും വേണ്ട, പൈസ കൊടുക്കണ്ട, ഒരു നോക്കാൻ ഒരാൾ. നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഈ മക്കൾ എങ്ങനെയാണ് വലുത്? മോനെ നല്ല പാട്ടായിരുന്നടാന്ന് എന്റെ വാപ്പയും എന്റെ ജ്യേഷ്ഠനും ഒക്കെ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ വീണ്ടും പാടിയതും ഞാൻ വീണ്ടും പ്രസംഗിച്ചത്. നിനക്ക് പറഞ്ഞ ജോലിയില്ലേടാന്ന് ചോദിച്ചാൽ ഞാൻ അത് നിർത്തിയിട്ട് പോകില്ലേ? സപ്പോർട്ട് ചെയ്യണം. ഉസ്താദുമാരുടെ സപ്പോർട്ടും സ്നേഹവും മാത്രമല്ല, നിങ്ങളുടെ സ്നേഹവും ഇഷ്ടവും അവർക്ക് ഉണ്ടാവണം, നിങ്ങളുടെ സ്നേഹവും പരിഗണനയും അവർക്ക് ഉണ്ടാവണം, എന്നാലാണ് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അല്ലാഹുവേ പടച്ചവനെ എത്ര എഴുതിയാലും പാടിയാലും തീരാത്ത മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഇഷ്ടം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ചു തരണേ അല്ലാഹോളം. പട്ടിണി കിടന്നു ബിലാറലി അല്ലാഹുവും കൂടെയുള്ളവരും അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ പട്ടിണി കണ്ടിട്ട് താൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തട്ടമുണ്ടല്ലോ, ആ തട്ടം കമ്പോളത്തിൽ വിൽക്കാൻ കൊണ്ടുപോയ ചരിത്രമുണ്ട്. എന്താ ഹദീജ പട്ടിണിയാ, എന്താ ഹദീജ പട്ടിണിയാ, അതുകൊണ്ട് ഹദീജ ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാൻ താൻ ഉപയോഗിച്ചിരുന്ന തട്ടത്തെ കമ്പോളത്തിൽ കൊണ്ടുപോയി വിറ്റ ചരിത്രമുണ്ട്. ആ കാലഘട്ടം മുഴുവനും ഇസ്ലാമിന്റെ ശത്രുക്കൾ മുഴുവനും മുതലാളിമാരാ, ഇസ്ലാം സ്വീകരിച്ചവർ മുഴുവനും അടിമകളാ.
പാവങ്ങളും അടിമകളും പട്ടിണി പാവങ്ങളും സാധുക്കളും മുതലാളിമാര് വേറെ സ്ഥലത്ത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തോന്നി ഇവരുടെ കൂടെ നടക്കുന്നത് കൊണ്ടാണ് ഈ മുതലാളിമാരെന്നും പരിഗണിക്കാത്തത്. അങ്ങനെയാണ് അബസവത്തമല്ല എന്ന സൂറത്ത് ഇറങ്ങുന്നത്. കാഴ്ചയില്ലാത്ത സ്വഹാബിയോട് സംസാരിക്കുമ്പോ, ശത്രുക്കൾ പുറത്തു വന്ന് മുതലാളിമാരുമായിട്ടുള്ള ചർച്ചയ്ക്ക് വിളിക്കുമ്പോ, ഈ പ്രിയപ്പെട്ട അന്ധനായ മനുഷ്യനെ അവഗണിക്കാൻ കാണിച്ച അതൊരു ഹിക്മത്തായിരുന്നു സത്യത്തിൽ. പക്ഷെ അവിടെ അള്ളാഹു തന്നെ ഇടപെടുകയാണ്. അത് വേണ്ട നബിയെ, വസ്ബിർ നഫ്സക മഅല്ലദീന യദൂന റബ്ബഹും ബിൽ അദാതി വൽ അശി യുരീദൂന വജ്ഹു വലാ തഅദു ഐനാക അൻഹും. അല്ലാഹുവിന്റെ റസൂലേ, ആ പാവപ്പെട്ടവരിൽ നിന്ന് തിരിഞ്ഞു കളയേണ്ട നബിയെ, അവരടുപ്പിൽ നിന്ന് ഒഴിവാകേണ്ട നബിയെ, അവര് വെറും പാവങ്ങളല്ല റസൂലേ, അവരുടെ ഹൃദയത്തിൽ അല്ലാഹു റസൂൽ മാത്രമേ ഉള്ളൂ നബിയേ. അങ്ങനെ പറയണം പാമ്പാടിയിലെ ഉമ്മ, നിനക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോ മലക്കുകൾ പറയണം അല്ലാ, ആ പാമ്പാടിയിലെ ഉമ്മാന്റെ ഹൃദയത്തിൽ നീയും റസൂലും മാത്രമേ ഉള്ളു പടച്ചോലെ, പിന്നെന്തിനാണ് അവരെ ഇങ്ങനെ ഇട്ട് കറ്റപ്പെടുത്തുന്നത്. പാമ്പാടിയിലെ ചെറുപ്പക്കാര് നബിദിനം ആഘോഷിച്ച് കഴിയുമ്പോ അല്ലാന്റെ റസൂലിനെ ഹൃദയത്തിൽ നിന്ന് ഇറക്കി വെക്കുന്നവരല്ല, അല്ലാഹുവിനോട് മലക്കുകൾ പറയാണ് പടച്ചോനെ, ആ മക്കളുടെ ഹൃദയത്തിനകത്ത് നീ ഉണ്ട് അല്ലാ, നിന്റെ മുത്തു നബി ഉണ്ട് അല്ലാ. അത് കഴിഞ്ഞിട്ടേ അവർക്ക് ആരുമുള്ളൂ, അത് കഴിഞ്ഞിട്ടേ അവർക്ക് ആരുമുള്ളൂ. ആ രീതിയിലൂടെ മനസ്സിനെ ചിട്ടപ്പെടുത്താൻ നിനക്ക് കഴിയട്ടെ. അവിടെയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു വിജയിച്ചത്. പരിശുദ്ധ മക്കത്തിൽ നിന്ന് മദീനത്തേക്ക് പോകുന്ന ഒരു രംഗമുണ്ട്. കഷ്ടപ്പാട് മുഴുവനും അനുഭവിച്ച്, ത്യാഗം മുഴുവനും സഹിച്ചിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ മദീനത്തെത്തി. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയില്ല. എന്താ കാരണം? അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കത്ത് നിന്ന് മദീനത്തേക്ക് പോയപ്പോ താമസിക്കാൻ കാരണം എന്താ? ബാക്കിയുള്ളവരും എത്തി. മദീനക്കാര് ബിലാൽ റളിയല്ലാഹു അൻഹു കഴിക്കാൻ വേണ്ടി ഈത്തപ്പഴവും പാലും കൊണ്ട് മുമ്പിൽ വെച്ചു. നിങ്ങളല്ലേ ബിലാൽ, നിങ്ങളല്ലേ ഇസ്ലാമിന്റെ ശത്രുക്കൾ ചവിട്ടിയത്, നിങ്ങളെയല്ലേ കല്ലെറിഞ്ഞത്, നിങ്ങളെയല്ലേ വാരിക്കൂട്ടി തോളപ്പെട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നത്? അതെ, നിങ്ങൾ ഈ കാലിക്ക കഴിക്കൂ. ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ മുത്തുനബി മക്കത്ത് നിന്ന് മദീനത്ത് വരാതെ ഒരു ഒരു കാരക്കയുടെ ചീള് പോലും എന്റെ തൊണ്ടയിൽ നിന്ന് താഴേക്ക് ഇറങ്ങില്ല എന്ന് സയ്യിദുനാ ബിലാൽ അൽ മുഅദ്ദീൻ റളിയല്ലാഹു അൻഹു. ആ സ്നേഹം ഉണ്ടല്ലോ ലോകത്തു നിന്ന് വിട പറയുന്നത് വരെയുണ്ട്. ഒരു 12 നബിദിനം 12 ആമ കൊണ്ട് പുളവം കൊള്ളണ മാത്രമല്ല, എല്ലാ ദിവസവും റബീഉൽ അവ്വൽ, എല്ലാ ദിവസവും മദീനത്ത്, എല്ലാ ദിവസവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തായിരുന്നു താമസിച്ചതിന്റെ കാരണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റയ്ക്കാണ് പോകുന്നത്. അവരിങ്ങനെ ഗുഹയ്ക്കകത്ത് ഒളിച്ചിരിക്കുമ്പോ ഇസ്ലാമിന്റെ ശത്രുക്കോട് കൊല്ലാൻ വേണ്ടി വരുന്നുണ്ട്. മക്കത്തും മദീനത്തൊക്കെ പോകുമ്പോ കൊണ്ടുപോകുന്ന അമീർമാരോട് ഈ സ്ഥലമൊക്കെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം എന്ന് പറയണം. ഇപ്പൊ പഴയതുപോലെ ചെറിയ പൈസക്ക് പോകാനും പറ്റൂല, അത്രയും പൈസ മുടക്കി പോകുമ്പോ അവരോട് പറയണം നമുക്ക് ഇവിടെയൊക്കെ ചെന്നിരിക്കണം, അതൊക്കെ ഒന്ന് കാണണം, അതൊക്കെ നമുക്കൊന്ന് ആസ്വദിക്കണം, ഇനി എന്താണ് ഉമ്രയ്ക്ക് വരെ എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഉസ്താദേ നിങ്ങൾ വെപ്രാളം കാണിക്കരുത്, ഞങ്ങളൊന്ന് അവിടെ ഇരുന്നോട്ടെ, കാലു വയ്യെങ്കിലും ഞാനൊന്ന് പതിയെ പതിയെ ചവിട്ടി കയറിക്കോട്ടെ, ഞാൻ അവിടെ പോയി ഒന്ന് അള്ളാഹുന്റെ റസൂൽ ഇരുന്ന സ്ഥലത്ത് ഞാനൊന്ന് ഇരുന്നോട്ടെ, ഒരു 10 സലാത്ത് അവിടെ പോയി ചൊല്ലിക്കോട്ടെ, പാമ്പാടിയിൽ ജനിച്ച എനിക്ക് ആ യോഗ്യത അള്ളാഹു തന്നോട്ടെ, അത് നിങ്ങൾ അങ്ങോട്ട് അവകാശപ്പെട്ട് പറയണം എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറഞ്ഞ് നേടിയെടുക്കണം. അള്ളാഹു അതിന് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. അല്ല, ഇതുവരെ മദീനത്ത് പോകാത്തവരെന്ന് കൈവക്കി, 1, 2, 3 ഒരുപാട് പേരുണ്ട്. അള്ളാഹുവേ ഈ മജ്ലിസിന്റെ വറക്കത്തോണ്ട് നീ ഭാഗ്യം കൊടുക്കണേ. അള്ളാഹുവിന്റെ ഹബീബ് വരാതെ ഞാനൊന്നും കഴിക്കൂല. ബിലാൽ റളിയല്ലാഹു അൻഹു മാത്രമല്ല, മക്കത്ത് നിന്ന് മദീനത്ത് വന്നവരാരും കഴിക്കുന്നില്ല, ആരും കഴിക്കുന്നില്ല, ഒരാളും കഴിക്കുന്നില്ല. അവസാനം നോക്കി നോക്കിയിരിക്കുമ്പോ തോല അൽ ബദറു അലൈനാ മിൻ സാരീ ശുക്രൂ
സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് കടന്നു വരികയാണ്. പുന്നാർ റസൂൽ വന്നപ്പോ സന്തോഷത്തോടെ മദീനയുടെ ഈന്ത മരങ്ങൾ പോലും ഇങ്ങനെ ചിറക് വിരത്തി ആടിയിട്ട് സ്വീകരണം കൊടുത്തു എന്നാണ്. മദീനയിൽ അന്ന് വീശിയ ഒരു കാറ്റുണ്ടല്ലോ, ഇന്നും സ്വീകരിക്കപ്പെടുന്ന സിയാറത്ത് ചെയ്തവർക്ക് അത് അനുഭവിക്കാം. ഇന്നും മദീനത്ത് പോയി സിയാറത്ത് കഴിഞ്ഞ് റൗളാ ശരീഫിൽ ഇറങ്ങുമ്പോ സ്വീകരിക്കപ്പെടുന്ന സിയാറത്ത് ചെയ്തവർക്ക് ഒരു ചെറിയ കുളിർ കാറ്റ് അനുഭവപ്പെടാം. അത്ഭുതമാണ് മദീനയുടെ ഓരോ സെക്കൻഡും വിശ്വാസികൾക്ക് അത്ഭുതമാണ്. ഓരോ സെക്കൻഡ് അത് അറിഞ്ഞ് മനസ്സിലാക്കി പോയവരാണെങ്കിൽ അവർക്ക് സ്വർഗം പണിഞ്ഞിട്ട് മടങ്ങി വരാം. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മെ ചേർക്കുമാറാകട്ടെ, ആ കൂട്ടത്തിൽ നമ്മെ ചേർക്കുമാറാകട്ടെ. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ വന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. മദീനത്ത് വന്ന എല്ലാവരും ഇങ്ങനെ താമസം തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എല്ലാവർക്കും പനി വരാൻ തുടങ്ങി. ഏറ്റവും വലിയ പനി വന്നത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനാണ്. അങ്ങനെയാണ് മദീന ഏറ്റവും വലിയ സ്നേഹമാർക്കാണ് മുത്തുനബിയോടുള്ളവര്, അവരും മദീനത്ത് കിടന്നു പനിച്ചു ഒരിഞ്ഞു പോകും. ഞാൻ നിങ്ങളോട് എന്റെ ഗമ പറയുകയല്ല, ഇതുവരെ മദീനത്ത് പോയിട്ട് പനി പിടിക്കാതെ മദീനത്ത് നിന്ന് ഞാൻ മടങ്ങിയിട്ടില്ല. കാരണം എന്തെന്നറിയോ? നിങ്ങളെ ചോദിക്കുമല്ലോ എവിടെ നിന്നാണ് ഈ പാട്ടെഴുതാനും സമയം കിട്ടുക, പ്രസംഗത്തിന്റെ ക്ഷീണത്തിനിടയിൽ എങ്ങനെയാണ് ഈ പാട്ടെഴുതി തീർക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, സുബൈ കഴിഞ്ഞിട്ട് ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയിട്ട് ഒരു പേനയും പേപ്പറും എടുത്ത് വെച്ചാ മതി മക്കളെ. അല്ലാഹുവിന്റെ ഹബീബിനെ കുറിച്ച് എഴുതാൻ ആർക്കാണ് വാക്കുകൾക്ക് പഞ്ഞമുള്ളത്? ആരാണ് തോറ്റുപോകുന്നത്? ആരുടെ വാക്കുകൾക്കാണ് പഞ്ഞമുള്ളത്? എന്റെ പ്രിയപ്പെട്ടവരെ, അത് മഹാത്ഭുതമായിട്ട് കടന്നു വരുന്നതാണ്. അത് അല്ലാഹുവിന്റെ ഹബീബിനെ കുറിച്ച് എഴുതിയവരോട് നിങ്ങൾ ചോദിച്ചാ മതി, അതൊരു മഹാത്ഭുതമാണ് എന്നവർ അറിയാതെ പറഞ്ഞു പോകും കേട്ടോ. ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആപ്പങ്ങളോട് മദീനത്ത് നിൽക്കുന്ന സഹാബത്ത് വന്നിട്ട് പറയുന്നു, നബിയേ പനി പിടിക്കുന്നു, നബിയേ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്ന റസൂലേ ഇതിനെക്കാളും നല്ലത് മക്ക തന്നെ ആയിരുന്നു നബിയേ. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂലിന് സംഭവം വിഷമമായി. ഏറ്റവും സ്നേഹമുള്ളവർ എങ്ങനെ പറയുമ്പോ സങ്കടം ഉണ്ടാവും. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമുക്ക് മക്ക തന്നെ ആയിരുന്നു നല്ലത്, കുറച്ച് അടിയും ഇടിയൊക്കെ കൊള്ളുമെങ്കിലും വേറെ അസ്വസ്ഥതകളൊന്നുമില്ല, കാലാവസ്ഥയൊക്കെ ഓക്കെ. ഇത് എല്ലാരും വന്നിട്ട് ആകെ പനിയാണ്. മദീനയോടൊരു മഹബത്ത് ആർക്കും വരും? ഇത് അല്ലാഹു ചെയ്ത തർത്തീബാണ്. എന്തിനാണ്? ഒരു ദുആഇന് വേണ്ടി, മുത്തുനബിയുടെ ഒരു ദുആഇന് വേണ്ടി. അവരെല്ലാം ഇങ്ങനെ പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ചിന്തിച്ചത്, ഇത്രയും ആളുകൾക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, സ്നേഹം, ആരും കൊടുക്കാത്ത സ്നേഹം അൻസാരികൾ കൊടുത്തത്. നാളെ പരലോകത്ത് ജന്നാത്തിൽ ഫിർദൗസിന്റെ വാതിൽ ആദ്യം എത്തുന്നത് അവരാണ്. ഇഫ്തഹു ഇഫ്തഹു, തുറക്കൂ തുറക്കൂ എന്ന് പറയൂ. ആ പ്രിയപ്പെട്ടവരോട്, അവരുടെ നാടിനോട് ഇങ്ങനെ ഒരു അകൽച്ച ഇവർക്ക് വരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് രണ്ട് കൈയങ്ങോട്ട് ഉയർത്തിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈന, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈന മദീന, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈന മദീന കഹുബ്ബിന മക്ക ഔ അശബ്ദ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈന മദീന, പടച്ചോനെ മദീനയോട് ഞങ്ങൾക്ക് നീ പ്രണയം നൽകണേ അല്ലാ, അദമ്യമായ പ്രേമം നൽകണേ അല്ലാ. അതും അല്ലാ സ്വീകരിക്കൂലേ? അതുകൊണ്ടല്ലേ ഇതൊക്കെ വരുന്നത്, അതുകൊണ്ടാണ് ഇതൊക്കെ വരുന്നത്. മദീന എന്ന് നിങ്ങൾ എഴുതിയാൽ, ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ച എഴുതിയ പാട്ടില് എത്ര പ്രാവശ്യം മദീന ഉണ്ടായിരുന്നു എന്നൊരു ചോദ്യം ഇന്നിപ്പോ യൂട്യൂബിൽ ഇട്ടിരുന്നു. കണ്ട് കൊതി തീർന്ന ധാരാ മദീന, അവിടെ മുതൽ തുടങ്ങി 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 മദീന എന്ന പാട്ടിൽ എത്ര ഉണ്ടെന്ന്, എത്ര ആളുകളാണ് സെക്കൻഡുകൾ കൊണ്ട് ആൻസർ പറഞ്ഞെന്നറിയോ? 15 പ്രാവശ്യമാണ് അതിനകത്ത് മദീന എന്ന് പറഞ്ഞിട്ടുള്ളത്. ലിറിക്സിൽ മാത്രം ആവർത്തിച്ച് പാടുമ്പോൾ ഒരു വ്യക്തി 5 മിനിറ്റ് അത് പാടി തീർക്കുമ്പോൾ 30-40 പ്രാവശ്യം മദീന മദീന എന്ന് പറയുകയൊക്കെ ചെയ്യും. പക്ഷേ അത്രമേൽ ആശക്തിങ്ങൾ അത് ശ്രദ്ധിച്ചു എന്നതാണ്. ആ ചോദ്യം ഇടുമ്പോ തന്നെ 15 ടിക്കുകൾ വന്ന് ഇങ്ങനെ മറിയാണ്. അതുപോലും നോക്കാൻ നമ്മുടെ നാട്ടിൽ മദീനയെ പ്രേമിക്കുന്നവരുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയാം.
ഞാൻ കൊല്ലത്ത് എസ് ഒ എസിന്റെ ഒരു ഇഷ്കിന്റെ പരിപാടി ഉണ്ടായിരുന്നു കൊല്ലത്തിൽ ആലപ്പുഴയിൽ. ഞാനങ്ങനെ സംഘടനാ പരിപാടി വലിയ ആത്മാർത്ഥമായിട്ട് ചെയ്യൂല, അത് വേറൊന്നും കൊണ്ട് ചെയ്താൽ എന്നെ കൊണ്ട് താങ്ങാൻ പറ്റൂല, കുറേ ഡ്യൂട്ടി ഉണ്ടാവും, അതുകൊണ്ട് കുറച്ചൊന്നും ഉഴപ്പും. അപ്പൊ ഈ ഇഷ്കിന്റെ പരിപാടി എന്ന് പറയുമ്പോൾ പിന്നെ അതിലെനിക്ക് ഉഴപ്പുണ്ടാവൂല എന്ന് അവർക്കും അറിയാം, ഉഴപ്പാൻ പറ്റൂല എന്ന് എനിക്കും അറിയാം. അപ്പൊ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കേരളത്തിലെ ആയിരത്തിലധികം വരുന്ന നല്ല കർമ്മധീരരായ ചെറുപ്പക്കാർ ഒരു പള്ളിയുടെ ഓഡിറ്റോറിയത്തിനകത്ത് നിറഞ്ഞ് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ക്ലാസ് തുടങ്ങുകയാണ് രാത്രിയിൽ. അപ്പോ എന്റെ അടുത്ത് വന്നിട്ട് ഒരു ഉസ്താദ് പറയാണ്, ഉസ്താദ് ഇവിടെ നബിതങ്ങളെ സ്വപ്നം കണ്ട ഒരുപാട് ചെറുപ്പക്കാരുണ്ടായിരുന്നു, അവിടെ മുതൽ ഇഷ്ക് തുടങ്ങാണ്. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ആ ഇരുട്ടത്ത് തന്നെ ഓഡിറ്റോറിയത്തിൽ ഇറങ്ങി ഒന്നര മണിക്കൂർ രണ്ടു മണിക്കൂർ പാട്ടും ബൈത്തും സ്വലാത്തും ഒക്കെ ആയിട്ട് ഒറ്റക്ക് തന്നെ അതൊക്കെ പറഞ്ഞിട്ട് വണ്ടിക്കകത്തിട്ട് കയറുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഓടി വരുന്നുണ്ട്, ഡോറ് തുറന്ന് അകത്ത് കയറാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ പെട്ടെന്ന് കയറി കയറാൻ പാടില്ല, നിങ്ങൾ അനുവാദമൊക്കെ ചോദിക്കട്ടെ. ഉസ്താദെ ഒരു ഉസ്താദ് എത്ര ദൂരാണ് പോവാ, കുഴപ്പമില്ല, 10 മിനിറ്റ് അത് കഴിഞ്ഞിട്ട് എവിടെയാണോ എന്നെ ഇറക്കുക അവിടെ നിന്ന് നടന്ന് ഞാൻ ഈ ക്യാമ്പിൽ എത്തിക്കോളാം. അങ്ങനെ ആ സഹോദരനും കൂടെ കയറി, ഞാനും തൻസീറും ആ സഹോദരന് മാത്രം. വണ്ടി മുമ്പോട്ട് പോകുമ്പോഴുണ്ടല്ലോ വാഹനത്തിന്റെ അകത്തിരുന്നിട്ട് ആംബുലൻസിൽ മയ്യത്തുകൊണ്ട് പോകുമ്പോ കരയൂലേ, അതുപോലെ കെട്ടിപ്പിടിച്ചിട്ട് കരയാണ്. ആ സഹോദരൻ പറഞ്ഞെന്താന്നറിയോ, 20 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്റെ പാമ്പാടിയിലെ ചെറുപ്പക്കാർ 7 പ്രാവശ്യം അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തങ്ങളെ സ്വപ്നം കണ്ട മോനാണത്. 1-2 പ്രാവശ്യമല്ല, 7 പ്രാവശ്യം ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ട മോനാണ്. 7 പ്രാവശ്യം വാഹനത്തിന്റെ അറക്കാൻ തോന്നണില്ലല്ലോ, മുത്തുമണിയല്ലേ അത്, ഈ രക്തത്തിളപ്പിന്റെ പ്രായത്തിൽ വ്യഭിചാരം, കള്ള്, കഞ്ചാവ്, ഉമ്മയെ ചവിട്ടുക, പൈസ മോഷ്ടിക്കുക, അടിച്ചു പൊളിച്ച് നാട്ടില് തകർത്ത് നിൽക്കേണ്ട പ്രായത്തിൽ 7 പ്രാവശ്യം അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ടുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ ആ പൊന്നുമോന്റെ ക്വാളിറ്റിയെ കുറിച്ച് പാമ്പാടിയിലെ മക്കൾക്ക് ചിന്തിക്കാൻ പറ്റൂ. 70 വയസ്സ് വരെ നബിദിനമാകോടിച്ച ഉമ്മ 7 പ്രാവശ്യം പോയിട്ട് ഒരു സെക്കൻഡ് പോലും നിന്നെ ഒന്ന് കാണാൻ അല്ലാഹുവിന്റെ റസൂൽ ഇതുവരെ വരാത്തതെന്തേ, ഇതുവരെ വരാത്തതം ദേ, ഒരു സെക്കൻഡ് ഒരു മിന്നായം പോലെയെങ്കിലും വരാത്തതം ദേ, വരണം പെങ്ങളെ. ഇന്നത്തെ രാത്രി കഴിയുമ്പോ മുത്തു നബിയോടുള്ള പിണക്കം തീരണേ, ഇന്നത്തെ രാത്രി കഴിയുമ്പോ അല്ലാഹുവിന്റെ ഹബീബ് നിങ്ങളോട് എന്തുകൊണ്ടാണ് പിണങ്ങി കഴിയുന്നത്, അല്ലാഹുവിന്റെ റസൂൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് അകന്നു കഴിയുന്നത്, അത് അവസാനിക്കണം പെങ്ങളെ, അത് അവസാനിക്കണം പെങ്ങളെ. ഇന്നത്തെ രാത്രിയോടെ എന്റെ ചെറുപ്പക്കാരാ മദീന വെമ്പണം പടച്ചവനെ, മദീനയോടുള്ള പ്രേമം ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. മക്കയെ സ്നേഹിക്കുന്നത് പോലെ പോരെ മക്കയെക്കാൾ സ്നേഹം തരണേ അല്ലാ. ആ ദുആ സ്വീകരിച്ചവരാണ്, മക്കയെക്കാൾ സ്നേഹം മദീനയോട് തരണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, മക്കയെക്കാൾ സ്നേഹം മദീനയോട് തരണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ സ്നേഹം കൊണ്ടല്ലേ മദീന എന്ന് പറഞ്ഞാൽ ആളുകൾ ഇങ്ങനെ മരിക്കാൻ നടക്ക. ആ ഇരട്ടി സ്നേഹം എല്ലാവരുടെ നെഞ്ചിലും ആ രാത്രിയോടെ ആ ദുആടെ കിട്ടിയില്ലേ. പിന്നീട് ബിലാർ റളിയല്ലാഹുവിനെ മദീന വിട്ട് പോകുന്നത് എപ്പോഴാ, പിന്നെ ബിലാർ റളിയല്ലാഹുവിനെ മദീന വിട്ട് പോകുന്നത് എപ്പോഴാ, ഒരു കാരണവശാലും മദീനത്തു നിന്ന് പോകാൻ പറ്റൂലായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഈ ലോകത്തുനിന്ന് വഫാത്താകുന്ന സമയത്താണ് പിന്നെ ബിലാൽ റളിയല്ലാഹുവിനെ പുറത്തു പോകുന്നത്. സഹിക്കാൻ പറ്റാതെ മദീനയോട് ആർക്കും പിന്നെ പിണങ്ങി പോകാൻ കഴിയില്ല, പോയവർക്ക് ആർക്കും മടങ്ങി വരാനും കഴിയില്ല, മനസ്സുകൊണ്ട് റാഹത്തായിട്ട് മടങ്ങി വരാൻ കഴിയില്ല. ഞാനൊരിക്കലും ഇങ്ങനെ ചിന്തിച്ചതാണ്, എങ്ങനെയാണ് ഉമർ ഖാദിർ റളിയല്ലാഹുവിനെ മടങ്ങി വന്നിട്ടുണ്ടാവും മദീനത്തിൽ നിന്ന്, അതുപോലെ ഒരു ആശിക്കുണ്ടോ മദീനത്ത് പോയി അസ്സലാമു അലൈക്കും റസൂലുള്ള ഞങ്ങളെ തിരിച്ചു പോകണം നാട്ടില് എങ്ങനെ പറഞ്ഞിട്ട് വരാൻ കഴിയും, എങ്ങനെ. ഭൂവിൽ എവിടെയുണ്ട് അതുപോലെ ശാന്തത, പൂവേ അവിടെ നിന്ന് മാറുന്നതെങ്ങിനാ, ഭൂവിൽ എവിടെയുണ്ട് അതുപോലെ ശാന്തത, പൂവേ അവിടെ നിന്ന് മാറുന്നതെങ്ങിനാ, എന്റെ കയ്യിലൊന്നുമില്ല റസൂലരെ, അങ്ങീ നെഞ്ചിനുള്ളിലല്ലേ ഹബീബരേ.
അല്ലാഹുവിന്റെ ഹബീബിനോട് പറയുകയാണ്, ഒന്നുമില്ല നബിയേ, ഇവിടെ നിന്ന് മടങ്ങിപ്പോകാൻ എനിക്ക് കഴിയണില്ല റസൂലേ. ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ട് ഒടുവിൽ ഞാൻ മദീനത്തെത്തി, തരാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല മുത്തേ, പക്ഷേ മടങ്ങി പോകേണ്ടി വരികയാണ്, നാട്ടിലേക്ക് പോകാൻ മനസ്സ് വരുന്നില്ല നബിയേ. മദീനയിൽ ചെന്നാ ഞാൻ എങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാ ഞാൻ അങ്ങ് തളരും, മനസ്സേ മനസ്സേ മതിയാകുമോ കനിവോ മടിയിൽ തലചായ്ക്കുമോ, കണ്ണേ കണ്ണേ കൊതിതീരുമോ കനിവോര മടിയിൽ നീ വീടുമോ, പുറം തിരിഞ്ഞിട്ട് നടന്നകലുവാൻ കഴിയുമോ നബിയേ. അല്ലാഹുവിന്റെ റസൂലിനെ അങ്ങനെ പ്രേമിക്കണം മക്കളെ, അങ്ങനെ ഇഷ്ടപ്പെടണം ചെറുപ്പക്കാരാ. ബഹാനാല ബിലാലുൽ മദി എന്ന റസൂലുള്ളാഹു തആലാ അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ ആ മദീനത്ത് അങ്ങനെ ജീവിച്ചു. പ്രിയപ്പെട്ടവരെ, മദീനത്ത് അങ്ങനെ ജീവിച്ചു. അങ്ങനെയാണ് ആ വാർത്ത പരന്നു വന്നത്. ഉമർ റളിയല്ലാഹു അൻഹു വാളൂരി എടുത്തത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിടിച്ചു മാറ്റിയത്, മദീന ഇരുണ്ടു പോയത്, ഈന്തമരങ്ങളുടെ ഇല പോലും ശാന്തമായത്, അല്ലാഹുവിന്റെ റസൂൽ ലോകത്ത് നിന്ന് വഫാത്തായത്, അസ്രായിൽ വന്ന് അനുവാദം ചോദിച്ചത്, ആയിഷ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞത്, സഹാബത്ത് ഓടി വന്നത്, ഒരാൾക്കും പിടിച്ചു നിർത്താൻ പറ്റാത്ത സങ്കടം, കണ്ണുനീരായി മദീനയിലൂടെ ഒഴുകിയിട്ട് ഓ മദീനയുടെ മണൽപ്പരപ്പുകൾ പോലും ഒഴുകിപ്പോയത്. അന്നാണ് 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 പാപപ്പെട്ട ബിലാൽ, അന്നാണ് പാപപ്പെട്ട ബിലാൽ, അന്നാണ് പാപപ്പെട്ട ബിലാൽ മദീനയുടെ മുറ്റത്തിരുന്നിട്ട് സലാം പറഞ്ഞിട്ട് പറയുന്നത്, ഈ ബിലാല് പോവുകയാണ്, ഈ ബിലാലിന് ജീവിതം തന്ന മുത്തുനബിയാണ്, ഈ ബിലാലിൽ ആരും തൊടാറ് അടിമപ്പാളയത്തിലെ ചപ്പു ചവറുകളുടെ കൂട്ടത്തില് ഒട്ടകത്തിന്റെ മലമൂത്ര വിസർജ്യത്തിനിടയിലേക്ക് വാരി എറിയുന്ന സമയത്ത് എന്നെ മുത്തം തന്ന നബിയാ, എന്നെ വാരിപ്പുഴം റസൂലാ, എനിക്ക് സ്വാതന്ത്ര്യം തന്ന ഹബീബാ, എന്റെ അടിമച്ചങ്ങനെ വലിച്ചു പൊട്ടിച്ച നബിയാ, ആ മുത്തുനബിയില്ലാത്ത മദീന ഈ ബിലാലിനെ കാണാൻ കഴിയില്ല, കാണാൻ കഴിയില്ല. തന്റെ വസ്ത്രമടങ്ങുന്ന ഒരു സഞ്ചിതോളം തിട്ടുകൊണ്ട് നടന്ന് നടന്ന് അന്നാണ് മനസ്സില്ല മനസ്സോട് മദീന വിട്ടിട്ട് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആലാനു നടന്നകന്നു പോയത് അന്നാണ്. പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, അത് വല്ലാത്ത സ്നേഹമായി പോയത് കൊണ്ടാണ്. ബാക്കി സ്വഹാബികൾ പിന്നെ എങ്ങനെ അവിടെ നിന്നു എന്ന് ചോദിച്ചാൽ, ഇഷ്ഖ് പലർക്കും പല വിധത്തിലാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആരാണ് മുത്തുനബി വഫാത്തായ എന്ന് പറഞ്ഞ അവന്റെ തല വെട്ടാൻ വേണ്ടി വരും, അത് ഇഷ്ടില്ലാത്തത് കൊണ്ടല്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിൽ അങ്ങനെയാണ് ഇഷ്ഖ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോ എല്ലാവരും മരിക്കുന്നു പറയേ, സമാധാനപ്പെട്, അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായി, അത് പറഞ്ഞു കൊടുക്കുന്ന ഇഷ്ഖായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഇഷ്ഖ് എന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് മദീനത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഇഷ്ഖ്. അങ്ങനെയാണ് പലരും മാലിക് ഇമാം റളിയല്ലാഹു അൻഹു ചെരിപ്പിടാതെ മദീനത്തൂടെ നടക്കും, ചെരിപ്പിട്ടാ നടക്കാൻ പറ്റൂല, ദേഹം തളർന്നു പോകും. ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂല് അനുവാദം തരുന്നതുവരെ മദീനയുടെ കോമ്പൗണ്ടിന് പുറത്ത് നിൽക്കും, സ്വപ്നത്തിലൂടെ വന്നിട്ട് കയറൂ ബുഖാരി എന്ന് പറഞ്ഞാൽ മാത്രമേ അകത്ത് കിടക്കൂ. പലർക്കും പല വിധത്തിലാണ് ഇഷ്ഖ്, സ്നേഹം അങ്ങനെയാണ്. എല്ലാവരുടെ സ്നേഹം ഒരുപോലെയല്ല. ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് പോയത്. ആ പാപപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ എത്രയാ പറഞ്ഞിട്ടുള്ളത്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ നെറ്റിയിലും രണ്ട് കവിളിലും അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മുത്തം കൊടുത്തിട്ടുണ്ട്. എന്തിനാണ്? ബിലാൽ റളിയല്ലാഹു അൻഹു തന്നെ പറയാണ് സ്വഹാബത്തിനോട്, എനിക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് നിനക്ക് അതിന് കഴിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പാവപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, ഒരിക്കലും ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ മോളെ കാണാനും പേരമക്കളെ കാണാൻ പോകുമായിരുന്നു. ഇടക്കിടക്ക് കാരണം ഹസ്സൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അവരുടെ വീട്ടിലേക്ക് ഞാൻ അങ്ങോട്ട് ഒരിക്കൽ കടന്നു ചെല്ലുമ്പോ ഹസ്സൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പട്ടിണി കിടന്ന് കരയുകയാണ്, ഫാത്തിമ റളിയല്ലാഹു അൻഹു ബോധം കെട്ട് വീണ് കിടക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഓടിച്ചെന്നു, എന്റെ മുത്തുനബിയുടെ മോളല്ലേ, എന്റെ പുന്നാര ഹബീബിന്റെ കരളല്ലേ, വമൻ അഹബ്ബ അഹബ്ബനി, ആരാണ്
ഫാത്തിമ ഇഷ്ടപ്പെടുന്നത്, അവരെന്നെ ഇഷ്ടപ്പെട്ടു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇഷ്കുള്ളത് കൊണ്ട് ഓടിച്ചെന്ന് ഫാത്തിമ റളിയല്ലാഹു തആലാന്റെ മുഖത്ത് വെള്ളം കുടഞ്ഞു ക്ഷീണമായി പോയി. അതേ ധാന്യമണികൾ പൊടിച്ചുകൊണ്ടിരിക്കുന്ന ആട്ടുകല്ലിന്റെ ചുവട്ടിൽ കിടക്കുന്ന ഫാത്തിമ റളിയല്ലാഹുവിന്റെ അരികത്തിരുന്നു കൊണ്ട് ബിലാൽ റളിയല്ലാഹുവിന്റെ ധാന്യമണികൾ പൊടിച്ചെടുക്കുകയാ, ഫാത്തിമ റളിയല്ലാഹുവിനേക്കും ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിനേക്കും ഭക്ഷണം കൊടുക്കുകയാ. സന്തോഷിപ്പിച്ചതിന് ശേഷം മടങ്ങി വരുമ്പോ വഴിയിൽ വെച്ച് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആപ്പങ്ങൾ കണ്ടു, എവിടെ പോയി ബിലാലേ? ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ മക്കളെ കാണാൻ വേണ്ടി പോയതാ, പോയപ്പോ ഇതാണ് ഇവിടെ സംഭവിച്ചത്. അവര് പട്ടിണി കിടക്കുന്ന റസൂലേ, ഫാത്തിമ റളിയല്ലാഹു അൻഹു ബോധം കെട്ട് വീണുപോയിരുന്നു ഹബീബേ. ഇത് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ടല്ലോ, വരൂ ബിലാലേ, വരൂ ബിലാലേ. എന്റെ ഫാത്തിമയെ സന്തോഷിപ്പിച്ച ബിലാലേ, എന്റെ ഹസൻ ഹുസൈൻ തങ്ങളെ സന്തോഷിപ്പിച്ച ബിലാലേ, ഞാനൊരു മുത്തം തരട്ടെ, ഞാനൊരു മുത്തം തരട്ടെ. ബിലാൽ റളിയല്ലാഹുവിന്റെ നെറ്റിയിൽ, ബിലാൽ റളിയല്ലാഹുവിന്റെ രണ്ട് കവിളിൽ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആപ്പങ്ങൾ മുത്തം കൊടുക്കുകയാ. എന്നിട്ട് മഹാനായ ബിലാൽ റളിയല്ലാഹുവിനോട് മറ്റൊരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, ബിലാൽ അല്ലാഹുവിന്റെ സ്വർഗത്തിൽ നിനക്ക് വലിയ സ്ഥാനമാണല്ലോ ബിലാലേ, നീ ചെരിപ്പെട്ടുകൊണ്ട് സ്വർഗത്തിലൂടെ നടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ബിലാലേ, അതിന് എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചപ്പോൾ ഈ ഉമ്മത്തിന് അമൽ ചെയ്യാനുള്ള ഒരു അമൽ മഹാനായ ബിലാൽ മുഹദ്ദി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു, ഞാൻ ഇത് ചെയ്തത് കൊണ്ടാണ് നബിയേ അങ്ങ് സ്വർഗത്തിൽ എന്റെ കാലിന്റെ പെരുമാറ്റം കേട്ടിട്ടുണ്ടെങ്കിൽ. ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഈ കാര്യം എന്റെ ജീവിതത്തിൽ ഞാൻ കൃത്യമായി ചെയ്തിട്ടുള്ളവനാണ് നബിയേ. ആ കാര്യം എന്തെന്ന് പറഞ്ഞ് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മരണവും പറഞ്ഞ് ഇൻഷാല്ലാ നമുക്ക് പിരിയണം, അല്ലാഹു തൗഫീക് തരട്ടെ. അപ്പോ ബിലാൽ മുഹദ്ദി റളിയല്ലാഹുവിന്റെ ലോകത്ത് നിന്ന് ഇവിടെ കഴിഞ്ഞ സംഭവം കഴിഞ്ഞ് ഒറ്റ മിനിറ്റ് കഴിഞ്ഞു, ബിലാൽ റളിയല്ലാഹുവിന്റെ ലോകത്ത് നിന്ന് ഇവിടെ പറയുമ്പോ എല്ലാരും കരച്ചിലാണ്, ചുറ്റുമിരിക്കുന്നവരും മുഴുവനും കരച്ചിലാണ്. പക്ഷെ ബിലാൽ റളിയല്ലാഹുവിന് അവരോട് പറഞ്ഞതെന്നറിയോ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? എന്റെ പരലോകത്തേക്ക് വേണ്ടിയുള്ളതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്, എന്നെ കാത്തവിടെ ഇരിക്കുന്നതാരാണ്? റഹ്മത്തുൽ ആലമീൻ ഭൂമിയിൽ വന്ന പൂമഴയായെങ്കിൽ രജബിന്റെ രാത്രിയിൽ പോയ ബൂറാക്കിന്റെ പൂഞ്ചീറകായെങ്കിൽ റൗളാ ഷെരീഫിന്റെ മേലെ വിരിച്ചുള്ള നൂലിഴയായെങ്കിൽ റാഹത്തിനായി പൊട്ടിത്തേങ്ങിയ മിമ്പറിൽ മേൽപോടിയായെങ്കിൽ മദീനത്തെ മസ്ജിദുൻ നബവിക്കകത്തിരിക്കുന്ന മിമ്പർ കരഞ്ഞ മിമ്പറിന്റെ മുകളിൽ കാറ്റത്തു പാറിയിരിക്കുന്ന ഒരു പൊടിയായിട്ടെങ്കിലും ഞാൻ ജനിച്ചിരുന്നെങ്കിലല്ലാ, റൗളാ ശരീഫിന്റെ മുകളിൽ വിരിച്ചിരിക്കുന്ന തുണിയുടെ ഒരു നൂലായിരുന്നെങ്കിലല്ലാ എന്ന് കൊതിക്കുന്ന പാപങ്ങളെ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നെ കാണാ, എന്റെ ഹബീബ് കാത്തിരിക്കുകയാണ്, ഞാൻ എന്തിന് കരയണം? എന്റെ കണ്ണങ്ങടഞ്ഞാൽ, എന്റെ റൂഹ് പിരിഞ്ഞാൽ പിന്നെ എനിക്ക് കിട്ടുന്നത് മുഴുവനും അല്ലാഹുവിന്റെ റസൂലിനെയും സുഹൃത്തുക്കളെയുമാണ്. അതുകൊണ്ട് നിങ്ങൾ കരയണ്ട, എന്നെ ഓർത്ത് കരയണ്ട, ഇതാണ് മഹബ്ബത്തു റസൂൽ, ഇതാണ് ഈമാൻ. പടച്ചവനെ അത് നേടിയെടുത്ത് മരിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. സ്വർഗത്തിലെ മുത്തു നബിയെ, എന്റെ കാലിന്റെ ചുവട്ടടി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിൽ ഒരു അമലുണ്ടായിരുന്നു റസൂലേ, അത് ഈ ഉമ്മത്തിന് പകർത്താനാണ്. ബിലാൽ മുഹദ്ദി റളിയല്ലാഹുവിന്റെ ഉളുവിന്റെ വിഷയത്തിൽ വല്ലാത്ത സ്നേഹമുള്ള ആളായിരുന്നു, എപ്പോഴും ഉളുവുള്ള ആളായിരുന്നു. ഉളു എടുക്കുമ്പോഴൊക്കെ രണ്ടറക്കത്ത് നിസ്കരിച്ചിരുന്ന ആളായിരുന്നു. നിങ്ങൾ ഇന്ന് വരെ ഉളുവിന്റെ രണ്ടറക്കത്ത് ഉളു എടുത്തതിന് വേണ്ടി മാത്രം രണ്ടറക്കത്ത് നിസ്കരിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചെയ്യണം. ളുഹറിന്റെ മുമ്പ് സുന്നത്ത്, അസറിന് മുമ്പ് സുന്നത്ത് എന്നതല്ല, വുളുവിന്റെ രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് ബാക്കി സുന്നത്ത് നിസ്കരിച്ചു നോക്കി. വുളുവിന് വേണ്ടി എപ്പോഴെങ്കിലും വുളു എടുക്കുകയാണ് നിങ്ങൾ, അള്ളാഹുവേ വുളുവിന് വേണ്ടി. ഇത് ബിലാൽ റളിയല്ലാഹുവിന് ഇഷ്ടപ്പെട്ടിരുന്ന അമലായി. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, സ്വർഗത്തിൽ നിന്റെ ചുവട്ടടി കേൾക്കാൻ അത് തന്നെയാണ് കാരണം. അല്ലാഹുവേ കബൂലാക്കണേ റബ്ബേ.